ജാൻസി, നിനക്ക് എപ്പോ വേണമെങ്കിലും പിരിഞ്ഞു പോകാം. പിരിയുന്നതിന് മുമ്പ് ആദ്യവും അവസാനവുമായി എനിക്ക് എന്റെ ഭഗവതി, ലക്ഷക്കണക്കിന് രൂപയല്ലയോ നഷ്ടപ്പെട്ടത്. ഒരു മിനിറ്റ് കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ ആ സീൻ ഒന്ന് കഴിഞ്ഞേനെ. ബെസ്റ്റ് സീനായിരുന്നു. ഇത് വെറും സ്വപ്നമല്ലേടോ സൂര്യ? വെറും സ്വപ്നമല്ല, നടക്കാൻ പോകുന്ന സത്യ. എടോ, നമ്മുടെ സ്വപ്നം ഒന്നും സഫലമാകാൻ പോകുന്നില്ല. ഫുൾ ടൈം തരികിടയും ചാപ്പാടും കിടപ്പ്. ഫുൾ ടൈം കിടപ്പ് നിന്റെ കാര്യം, എന്റെ കാര്യം സിനിമാ നടനാകാൻ പോകുന്നത്. അയ്യോ, എന്റെ കൂട്ടുകാരാ, സിനിമാ നടനാകണമെങ്കിൽ അതിനുള്ള ഭാഗ്യം വേണം. നിന്റെ കാര്യത്തിൽ മഹാഭാഗ്യം വേണം. അതിനുള്ള വര നിന്റെ തലയിലോ കയ്യിലോ ഉണ്ടോന്ന് അറിയില്ല. വരയൊക്കെ വരേണ്ടപ്പ വരും. വര വരില്ല, നര വരും. നര വരുമ്പോഴേക്കും ഞാനൊരു സൂപ്പർ താരം, ഒരു ഫാൽക്കേ അവാർഡ് ജേതാവ്. ആ ഫാൽക്കേ എവിടെ നിൽക്കട്ടെ, തൽക്കാലം ഇന്ന് കഞ്ഞി കുടിക്കാനുള്ള വക ഒപ്പിക്കണ്ടേ. എനിക്ക് ഇന്നത്തെ പരിപാടിക്കുള്ള വേഷവിധാനവും മേക്കപ്പും ഒക്കെ സെറ്റപ്പ് ചെയ്യാം. ഓ, സെറ്റപ്പ് ചെയ്യാം. കാണുന്നില്ലല്ലോ, മരിച്ചു കാണും. സാധ്യതയുണ്ട്. അതെ, വരുന്നത്. ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ് ആന്റി. ഗുഡ് മോർണിംഗ്. എന്താ സൂര്യചന്ദ്രന്മാർ ഇത്ര രാവിലെ? അതെന്ത് ചോദ്യം ആന്റി? ഞങ്ങൾക്ക് എപ്പോ വേണോ ഇവിടെ വന്നൂടെ? ഞങ്ങള് ബി പി എല്ലുകാരല്ലേ. ബി പി എൽ? അതെ, ബിലോ പോവർട്ടി ലൈൻ, ദരിദ്രരേഖയ്ക്ക് താഴെ. എന്നും ഞങ്ങൾ അങ്ങനെ തന്നെ ആയിരിക്കണോന്ന് ആന്റിക്കും അങ്കിളിനും വല്ല നിർബന്ധമുണ്ടോ? അങ്ങനെ പ്രത്യേകിച്ച് പ്രോബ്ലം ഒന്നുമില്ല. നോ പ്രോബ്ലം. എന്നാ വേഗം വിട്ടോ, ഞങ്ങൾക്ക് ഒത്തിരി വർക്കേണ്ട ദിവസ. എന്താ ആന്റി സംസാരത്തിലൊരു ദേഷ്യം പോലെ? എന്ത് ദേഷ്യം? സൂര്യ, നിനക്ക് തോന്നിയില്ലേ പത്തോ ദേശകുസുനെ തള്ളി പറഞ്ഞ പോലെ ഒരു ഒരു അവജ്ഞയും പുച്ഛു തോന്നി? ഞങ്ങൾ പറഞ്ഞത് ആന്റി, വേറെ ആരെന്ത് പറഞ്ഞാലും ഞങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്യില്ല. പക്ഷെ ആന്റിയും അങ്കിളും അങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾക്കത് താങ്ങാൻ കഴിയില്ല. ആരോരുമില്ലാത്ത ഞങ്ങൾ രണ്ടുപേരുടെയും മനസ്സിൽ തനി തങ്കത്തിൽ തീർത്ത രണ്ട് സ്വർണ്ണ വിഗ്രഹങ്ങളാണ് ആന്റിയും അങ്കിളും. ദുഃഖഭാരം ചുമക്കുന്ന രണ്ട് കുഞ്ഞാടുകളാണ് ഞങ്ങൾ. ഈ ടെറസ് മേടയിലിരുന്ന് ഞങ്ങളെ കല്ലെറിയരുത്. ചന്ദ്ര, പോകാം, നമ്മളിവരെ ബുദ്ധിമുട്ടിക്കണ്ട. ആന്റിയും അങ്കിളും ഇന്നല്ലെങ്കിൽ നാളെ മനസ്സിലാക്കും ഞങ്ങൾ എത്ര മാത്രം നിങ്ങളെ സ്നേഹിച്ചിരുന്നു. അന്ന് കുറ്റബോധം കൊണ്ട് നിങ്ങൾ പൊട്ടിക്കരയുന്നു. ഞാൻ
അടിയുണ്ടോ? അടിക്കോന്ന് രണ്ടെണ്ണം വിട്ടു. ഇത് അവളും പോയി നല്ല സന്ദർഭം. ഓക്കെ അങ്കിൾ, അങ്കിൾ ഞാൻ വേറെന്തോ വിചാരിച്ച. ഇത് മതി ഒന്ന് എനിക്ക്. ഇത് ലേഡീസിനുള്ളതല്ലേ. ഈ മാക്സ് ഇട്ടിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്. ഇതുപോലെ സ്കൂൾ പിള്ളേർക്ക് നാടകം കളിക്കാൻ കൊടുക്കും. ആന്റി, നമ്മുടെ ഈ ഒരു ഒരു എക്സിക്യൂട്ടീവ് ലുക്കുള്ള വേഷം എനിക്ക് പോകണ്ടേ? ആ റോളാ. നമ്മുടെ എസ് ഐ ജഗന്നാഥൻ സാറിന്റെ ഒരു ബ്രദർ അല്ലേ സബ് കളക്ടർ. അങ്ങനെയുള്ള ഒരു ഡ്രസ്സ് ഇവിടെ ഇവിടെ വെക്കാൻ. അയ്യോ, അതൊന്നും തരാൻ പറ്റില്ല. ആന്റി, ആന്റിയുടെ ഈ സ്മാർട്ട്നെസ് ആണ് എനിക്കിഷ്ടം. പലപ്പോഴും ആന്റിയെ എനിക്ക് അഭിനന്ദിക്കണമെന്ന് തോന്നിയിട്ടുണ്ട്. അതായത് ഈ വാർദ്ധക്യത്തിലും ഇത്രയും യൗവനം കാത്തു സൂക്ഷിക്കുന്നു. ആന്റിയെ കാണുമ്പോ ജുഹി ചൗളയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ആന്റി, ആന്റി അതെ, വേറൊരു കാര്യം പറഞ്ഞാൽ ആന്റിക്ക് ഫീൽ ചെയ്യരുത്. ഇല്ല, ആന്റിയും ആന്റിയുടെ ഹസ്ബൻഡും തമ്മിൽ ഒട്ടും ഒരു മാച്ച് അല്ല. അതായത് നിങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോ ഒരു അച്ഛനും മോളും ഇങ്ങനെ നടന്നു പോകുന്ന ഫീലിംഗ് എനിക്കുള്ളത്. ആന്റിക്ക് അതിൽ ഫീലിങ്സ് ഇല്ലേ? അതാണ് മോനെ എന്റെ ആകെയുള്ള ഒരു ദുഃഖം. ആ ഒക്കെ വിധിയാണ് ആന്റി. മോൻ എന്താണ് വേണമെന്ന് പറഞ്ഞത്? അല്ല, അത് നമ്മുടെ എസ് ഐയുടെ ബ്രദർ സബ് കളക്ടർ എക്സിക്യൂട്ടീവ് ഡ്രസ് അതല്ല അതല്ല അത് ആ മോള് മോള് അതന്നെ ഇത് തന്നെ. ആന്റി, നമ്മുടെ ചന്ദ്രനെ പറ്റിയ ഒരു ഡ്രസ് കൂടി. ഡോക്ടർ കബീറിന്റെ ഒരു ഡ്രസ് അതാ ഇവിടെ എക്സിക്യൂട്ടീവ് ഡേ. അത് താങ്ക് യു ആന്റി. അതൊന്നും പറയാൻ പറ്റത്തില്ല, എത്തുമ്പോ എത്തും. എന്താ പറഞ്ഞത്? അതിരാവിലെ തന്നെ എത്തിക്കാൻ. എന്തൊരു വിശപ്പന്റെ ദൈവമേ. വേഷവും മട്ടും നടപ്പും ഭാവവും കണ്ട നമ്മള് ടാറ്റയുടെയും ബിർളയുടെയും മക്കളാണെന്ന് തോന്നുന്നു. സമയാസമയം വയറ്റിലോട്ട് വല്ലതും ചെല്ലണമെങ്കിൽ നമ്പറിൽ ഇറക്കേണ്ട ഗതി കേട്. ചീറ്റിപ്പോണ ആ നമ്പർ എപ്പോഴും ഏറ്റുന്നവരില്ല. ഈ ഒരു നമ്പർ ഏറ്റില്ലെങ്കിൽ ഇനിയൊരു നമ്പർ ഏക്കും. ആ വാകേറിയ ദൈവം ഇരയും തരും. വാകേറിയ ദൈവം? അതേത് ദൈവം? അങ്ങനെ ഒരു ദൈവം ഉണ്ട്. എന്നാ അങ്ങേരി തരും? വായും തുറന്ന് പിടിച്ചോണ്ടിരുന്നോ? അതെ, പിടിച്ചു നിൽക്കണമെങ്കിൽ പുതിയ വല്ല നമ്പർ ഇറക്കിയെ പറ്റൂ. അതൊന്നും ശരിയാ. ആ ചേട്ടൻ എന്തോ ചില ടെൻഷൻസ് ഇല്ലേ? ടെൻഷൻസ് മാത്രമല്ല, ഒരുപാട് പ്രശ്നങ്ങളുടെയും പ്രാരാബ്ദങ്ങളുടെയും പ്രതീക്ഷകളുടെയും ഒരു കൂമ്പാരമാണ് ആ മനുഷ്യൻ. കൂമ്പാരം ഉറപ്പല്ലേ? ഉറപ്പാ. എന്നാ വാ, ഒന്നിടിച്ച് കേറാം. ആ വാ വാ. ആ കയ്യൊന്ന് തന്നെ. ഷേക്ക് ഹാൻഡിനല്ല. അയ്യോ ചന്ദ്ര. ഓ എന്താ? ഒന്നുമില്ല. എന്താ വെച്ചാ പറയൂ. മുഖം കണ്ടപ്പോഴേ മനസ്സിലായി കൈ ഡിഫറെന്റ് ആണ്, അതുകൊണ്ട് നോക്കിയതാ. എന്റെ കൈ നോക്കി വിശദമായി പറയൂ. പറയട്ടോ. Where there is a will, there is a way. മറ്റൊന്നിൻ ധർമ്മയോഗത്താൽ അത് താൻ അല്ലയോ ഇതെന്ന വർണ്ണത്തിൽ ആശങ്ക. വീട് വരെ ഉറവ്, വീതി വരെ മനവി, കാട് വരെ പിള്ളൈ, കടശി വരെ ആരോ. എന്താ നിങ്ങളെ പറയണേ? മനസ്സിലാവില്ല. ഇപ്പൊ എന്തോ ഒരു വലിയ പ്രശ്നം നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ അലട്ടുന്നുണ്ട്. അതിനൊരു പരിഹാരം. അത് മാത്രമല്ല നിങ്ങളുടെ ഇപ്പോഴത്തെ ചിന്ത, ശരിയല്ലേ? അതെ. എങ്ങനെ മനസ്സിലായി? എങ്ങനെ എന്ന് ചോദിക്കണ്ട, മനസ്സിലായി എന്ന് മാത്രം മനസ്സിലാക്കുക. ദാരിദ്ര്യരേഖ അത് കണ്ടുപിടിക്കും, ഹസ്തരേഖ അതിന് വഴിയൊരുക്കും. വിരോധമില്ലെങ്കിൽ പ്രശ്നം പറയൂ. ധൈര്യമായിട്ട് പറഞ്ഞോളൂ, വഴിയുണ്ടാവും. എന്റെ പെങ്ങളും അളിയനും കുടുംബ വീട്ടിലാണ് താമസം. അയ്യേ, വീട്ടുകാരും അവരും തമ്മിൽ ഭയങ്കര പ്രശ്നത്തിലാണ്. മാറി താമസിക്കാനൊരു വീട് അന്വേഷിച്ചിട്ട് ഇതുവരെ റെഡിയായിട്ടില്ല. അതിന്റെ അളിയനും പെങ്ങളും തമ്മിൽ ഡെയിലി കുടുംബകലഹം, അടി പിടി, പട്ടിണി, പരിവട്ടം, ദാരിദ്ര്യം, ഇതൊക്കെ അല്ലേ ചേട്ടനെ? നിസ്സാര പ്രശ്നം. ഇപ്പൊ അവർക്ക് താമസിക്കാൻ പറ്റിയൊരു വീട് വേണം, അത്രയല്ലേ ഉള്ളൂ. വാടകയ്ക്ക് ഒരു വീട് വേണം. ഓക്കെ, അത്രയല്ലേ ഉള്ളൂ. പ്രശ്നം സോൾവ്. അളിയന്റെയും പെങ്ങളുടെയും കംപ്ലീറ്റ് ഡീറ്റെയിൽസ് വേണ്ടി വരും. അവരൊന്ന് മാറ്റി നിർത്തു. ശരി സാർ. അപ്പോ പറഞ്ഞതുപോലെ എന്തെങ്കിലും സമയമാകുമ്പോ വിളിക്കാം. എല്ലാരും മാറി നിൽക്ക്, മാറി നിൽക്ക്. നിങ്ങളുടെ പേഴ്സാണോ? സൂക്ഷിക്കണേ കേട്ടോ. എന്റെ ക്രിമിനൽ സ്വഭാവം ഇനി മാറിയിട്ടില്ലല്ലേ. എന്റെ മോനെ, മോന്റെ പേര് വളരെ ഈസി ആയി പോയി. മോന്റെ അച്ഛന്റെ പേരെന്താ? അച്ഛന്റെ പേര് ധൃതരാഷ്ട്രൻ, വല്യച്ഛന്റെ പേര് ശത്രുഘ്നൻ, അമ്മാവന്റെ പേര്. വേണ്ട വേണ്ട, ഇനി ഒന്നും പറയണ്ട. ഇത് പറയുമ്പോഴേ നീ ഇന്റർവ്യൂവിൽ പാസ് ആകും. ചല ചല ചല. I am coming from the International Investigation of India and the Anti-Narcotics of Indian Airlines and in Air India, etc. etc. Tell him. English is not enough. You are going to call your boss and the officer is coming. What is your interview? Interview is coming. I am going to call you. Okay? You go, man. Go, go, go.
What he said is very correct. That department is very strict. I am very poor, sir. Please help me, sir. Am I an orphanage to help you? Don't take too much freedom, okay? Shut up. Stand here. ഇതിപ്പോ എത്രാമത്തെ ഇന്റർവ്യൂ ആണ്? കഴിഞ്ഞ 99. ഓ, അപ്പോ ഇത് 100. ബെസ്റ്റ് ഓഫ് ലക്ക്. ഇതോടെ നിങ്ങൾ സെഞ്ചുറി തേക്കുകയാണല്ലോ. സത്യത്തിൽ നിങ്ങൾ ഒരു ഇന്ത്യൻ യുവത്വത്തിന്റെ പ്രതീകമാണ്. എനിക്ക് നിങ്ങളുടെ സഹതാപമുണ്ട്. ചെല്ലാൻ ഒന്ന് ഞാൻ കൊണ്ടുവന്നിട്ടില്ല. അതല്ല, അകത്തോട്ട് ചെല്ലാൻ. ഓ, ആ ചെല്ലാൻ. ഓക്കേ, ദെൻ അപ്പോൾ നിങ്ങൾ ഡബിൾ സെഞ്ചുറി തേക്കാൻ ഇടവട്ടെ. ആൾ ദി ബെസ്റ്റ്. ഓക്കേ, താങ്ക് യു. You see, it is very difficult to ഹലോ. യെസ്. ഒന്നിനു പോണോ? അതാ മറവിൽ ഇവിടെ അങ്ങനെ തട്ടിക്കോ. അയ്യോ, അതല്ല, ഒരു മിനിറ്റ് ഒന്ന് വരും. ഓ, ഒരു മിനിറ്റ്? ഞാൻ അവിടെ അവിടെ നിങ്ങളോ. ആ, വന്നേ. ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ തന്നെ മനസ്സിൽ വിളിച്ചെന്ന് പറയാം. നിങ്ങളെ പ്രൊമോഷന്റെ കാര്യമായി പോയി. ഹലോ, എന്താ സാർ അകത്ത് ഓഫീസറുമായി സംസാരിക്കുന്നത്? അതെന്റെ അസിസ്റ്റന്റാ. മിടുക്കനെ, ഈ ഓഫീസറെ പറ്റി ധാരാളം പരാതികൾ കിട്ടിയിട്ടുണ്ട്. അതിന്റെ എൻക്വയറിക്ക് വന്നതാ. ഞാൻ ചെന്ന അയാള് വിറയ്ക്കും, അതുകൊണ്ട് അസിസ്റ്റന്റ് ആയി. അപ്പൊ സാർ വിചാരിച്ച അത് നടക്കും? ഏത്? ഈ ജോലിയുടെ കാര്യം? അത് ശരി, ശുപാർശ. അതിനെന്താന്ന് വെച്ചാ ഞാൻ ചെയ്യാം സാർ. ഓഹോ, ഇപ്പൊ കയ്യിൽ എന്തോ ഉണ്ട്? ഒരു 2000 രൂപ ആണ് സാർ. ഛേ, ഈള് കേസ്. ഛേ, ബാക്കി എത്രാന്ന് വെച്ചാ ഞാൻ വീട്ടിലെത്തിക്കാം. നവളെ ഇങ്ങട്. ഓക്കെ, അല്ല, ഡബിൾ ഓക്കെ. ഇഷി ഫേസ് പേന മറന്നൊക്കെ എന്റെ എത്തിക്കാം. താങ്ക് യു. ഓക്കെ, ഡബിൾ ഓക്കെ. Triple okay. Who is that? That is. That's a man. Huh? ഈശ്വരന്മാരെ, 2000 ലോകം അവസാനിപ്പിക്കാൻ വല്ല പരിപാടിയും ഉണ്ടെങ്കിൽ അതിനൊരു മാറ്റവും വരുത്തരുത്. സ്വല്പം കൂടി നേരത്തെ ആകുന്നതിലും വിരോധമില്ല. 2000 ലോകം അവസാനിക്കുമെന്ന് ആരാ പറഞ്ഞേ? ബൈബിളിൽ അങ്ങനെ എഴുതിയിട്ടുണ്ടെന്ന് മിരാൻഡ ആന്റി പറഞ്ഞു. ബൈബിളിൽ മാത്രല്ലേ ഉള്ളൂ, ഖുറാനിലും ഗീതയിലും ഒന്നും ഇല്ലല്ലോ. എങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു, ക്രിസ്ത്യാനികൾ മാത്രമല്ലേ ചാവു. അതെ, നാളെ ഹെൽത്ത് ഓഫീസർക്ക് വീട് കാണിച്ചു കൊടുത്തില്ലെങ്കിലേ അതിനു മുമ്പേ നമ്മൾ ചാവു. ആ ഓഫീസറെ കുപ്പിയിൽ ഇറക്കിയാലേ ആ ചെക്കന്റെ കാര്യം നടക്കൂ. അതിനു മുമ്പ് ഈ കുപ്പി ഫിനിഷ് ചെയ്താലേ എനിക്കൊരു ഐഡിയ കിട്ടൂ. എനിക്കൊരു ഐഡിയ കിട്ടി. അടികൊള്ളുന്ന ഐഡിയ ആണ്? അല്ല, രക്ഷപ്പെടാനുള്ള ഐഡിയ. ഇതാണ് വീട്, നമ്മുടെ സ്വന്തം വീട് തന്നെ. ഇത്രയും സ്ഥലമുണ്ട്, അവിടെ ലോൺ ഉണ്ടാക്കാം, പിന്നെ പട്ടിക്കൂട് ഉണ്ടാക്കാം. ഇവിടെ കാർ വന്നോളൂ. അതിന് അകത്തുള്ള സൗകര്യങ്ങൾ നോക്കാം. വന്നാട്ടെ. ഇതാണ്, ഇത് ഇതാണ് ഇവിടുത്തെ ബെഡ്റൂം. ബെഡ്റൂം അപ്പുറത്തപ്പുറത്ത്. ഇത് പിന്നെ ഡൈനിങ് റൂം. അതെ, അത് ബാത്റൂം. അതോ, അത് കിച്ചൺ അല്ലേ? അതിനെ ബാത്ത് അറ്റാച്ച്ഡ് കിച്ചൺ. അത് അതൊരു റൂം. സത്യത്തിൽ കൊടുക്കാനുള്ള അവകാശം ഞങ്ങൾക്കില്ല, ഉദ്ദേശം ഞങ്ങൾക്കില്ല. പിന്നെ ഇവിടെ സൗകര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലാ. അത് പിന്നീട് നിങ്ങൾക്ക് ഒരു അസൗകര്യമായിട്ട് തോന്നും. അതെ, അല്ല, തോന്നരുത്. അതെ, വീടൊക്കെ കഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട സാർ, ഇഷ്ടപ്പെട്ട് കാണും. പേഴ്സണാലിറ്റി, വീട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിന്റെ വാടകയുടെ കാര്യം അതൊക്കെ തനിക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും തന്നാ. എന്തെങ്കിലും എന്തെങ്കിലും എന്ന് വെച്ചാല്, സാറിനെ പോലെ ഇത്രയും വലിയൊരു ഉദ്യോഗസ്ഥനോട് വാടകയൊക്കെ ബാർഗെയിൻ ചെയ്യുന്നത് ചീപ്പല്ലേ? ഭാര്യ കൂടെ കൊണ്ടുവന്നിരുന്നേ കാണാറുണ്ട്. ഭാര്യ കൂടെ വന്നിരുന്നെങ്കിൽ വീടൊക്കെ ഒന്ന് കാണായിരുന്നല്ലോ. അല്ല, മറ്റേ പാർട്ടി വരുന്നതിന് മുമ്പ്. മറ്റേ പാർട്ടി ആരാ? അതിന് മറ്റേ വേറൊരു പാർട്ടി ഉണ്ട്. എത്രയായാലും പ്രശ്നമില്ല, ഈ വീട് തന്നെ വേണമെന്ന് ഒരേ വാശി. ചിലപ്പോ അഡ്വാൻസ് ആന്റി ആന്റി മാത്രമല്ല, അങ്കിളും ഉണ്ട് ഇവിടെ. വളയ്ക്ക് അനുസരിച്ച് മറ്റേ പാർട്ടി മാറി. അപ്പൊ ഇത് ശരിക്കും ആരുടെ വീടാ? ആ വീടിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. ആക്ച്വലി ഇത് എന്റെ വീടാ. ഇതുപോലെ മൂന്നാളെ വേറെ ഉണ്ട് ഊട്ടി കൊടൈക്കനാല്. പക്ഷെ ഞാനിവിടെ ഒറ്റയ്ക്കാ, ബാച്ചിലർ ആണേ. എന്നാ ഓക്കെ, അന്ന് കാണാൻ പറ്റുന്ന കാര്യം സംശയം. ബുധനാഴ്ച അല്ലേ? ഓക്കെ, എണ്ണി നോക്കിയോ. ഞാൻ അതെ, ഒരാൾ സംസാരിച്ചോണ്ടിരിക്കുമ്പോ അതിന്റെ ഇടയിൽ കയറി വെടിവെക്കുന്ന നിന്റെ പരിപാടി നിർത്തിക്കോളൂ. ഞാൻ ഹെൽപ്പ് ചെയ്തല്ലേ. പിന്നെ എങ്ങനെയല്ലേ ഹെൽപ്പ്? കിളവനും കിളവി വരുന്നതിന് മുമ്പ് വാതിൽ പൂട്ടി താക്കോല് പഴയ സ്ഥാനത്ത് വെച്ചോ. ശരി, ഇനി അടുത്തത്. തല ഒന്ന് ചരിച്ച കൈ താഴ്ത്തി വെക്കുന്നേ. ഞാനൊന്ന് ഫോക്കസ് ചെയ്യട്ടെ. സ്വല്പം കൊണ്ട് ചരിച്ച കന്നഡ കന്നട കണ്ണടക്കാനല്ല പറഞ്ഞത്, കണ്ണട എഴുത്ത് വെക്കാൻ. ഇങ്ങനെ ഇനി എന്റെ കയ്യിലേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കണം. മാറി മാറി നോക്കി കേട്ടോ. ഇനി ഞാൻ കുറച്ച് നെഗറ്റീവ് ഫോട്ടോ എടുക്കാം.
ചിരിച്ചേ ചിരികെ റാംജി, നമ്മളൊന്ന് ഹോളിവുഡിലേക്ക് അയച്ച മറ്റേ ഫോട്ടോയുടെ റിപ്ലൈ ഒന്നും ഇതുവരെ കിട്ടിയില്ലല്ലോ. കിട്ടില്ല. അതെന്താ? അതല്ലേ മോനെ ഭഗവാന്റെ പരീക്ഷണം എന്ന് പറയുന്നത്. പരീക്ഷണോ? ഇന്ന് വരെയുള്ള സൂപ്പർ സ്റ്റാറുകളുടെ കഥ എടുത്ത് നോക്കിയാൽ അത് ഞാൻ രക്ഷപ്പെടുത്തിയവരുടെ ആയാലും മറ്റാരുടെ ആയാലും ആ വിജയകഥകൾക്കൊക്കെ പിന്നിൽ ഒരു പരീക്ഷണത്തിന്റെ കാലഘട്ടം ഉണ്ട്. അതൊക്കെ എനിക്കറിയാം, കുറെയൊക്കെ ഞാൻ ഈ സിനിമാ വാരികളിൽ വായിച്ചിട്ടുണ്ട്. ആ അതാണ്. അപ്പോ നിനക്ക് വിഷമിക്കാൻ ഒന്നുമില്ല. നമ്മൾ ഇപ്പൊ അടുത്ത ചികിത്സ ഒക്കെ നന്നായിരിക്കുമല്ലേ. അല്ല, ഇതൊക്കെ ഇനിയിപ്പോ നമ്മൾ ആർക്കൊക്കെ അയക്കണം? അയക്കണ്ടേ? അയക്കുന്ന കാര്യമൊക്കെ ഞാൻ ഏറ്റു, അതിനെ കുറിച്ച് ഓർത്തോ നീ വിഷമിക്കണ്ടോ. ആ പിന്നെ ഇപ്പൊ തന്ന 500 കൊണ്ട് ഒന്നും ആവൂല. നീ ഇതിനു മുമ്പ് ഇവിടെ വന്ന് എടുത്ത സ്റ്റിൽസിന്റെ ഒക്കെ പണം കുറെ എനിക്ക് കിട്ടാനുണ്ട്. ബാലൻസ് തുക ഉടനെ കിട്ടണം. അത് ഉടനെ എത്തിക്കാൻ. ഹലോ, ആ റാംജി. പ്രിയന? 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 ഏത് പ്രിയന്? പ്രിയദർശൻ, സംവിധായകൻ. പുതിയ ഹിന്ദി പടത്തിന്റെ വർക്കിനെ കുറിച്ച് പറയാൻ വിളിച്ചതാ. അമിതാഭ് ബച്ചന്റെ ഡേറ്റിന്റെ കാര്യം ഞാൻ പറഞ്ഞോളാം. ആദ്യം പ്രിയൻ ചെന്ന് കഥ പറയൂ. എന്റെ കാര്യം കൂടി ഒന്ന് ധൈര്യമായിട്ട് ഇരിക്കൂ പ്രിയ. അമിതാഭിന്റെ ജോഡി ഐശ്വര്യ റോയോ? ഐശ്വര്യ റോയുടെ കാര്യം ഒന്നും പറയണ്ട, ഞാനും അവരുമായിട്ട് ഉടക്കില്ല, അറിയാലോ. എന്റെ കാര്യം കൂടി നല്ല ആക്ടിംഗ് ആണ്. പ്രിയ, നമ്മുടെ ഒരു പയ്യന്റെ കാര്യം പറഞ്ഞിട്ടില്ലേ, അതെന്തായി? ഓ ആ ശരി ശരി, അത് മതി അത് മതി. ഓക്കെ ഓക്കെ. മോനെ, നിനക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ശ്രീദർശന്റെ അടുത്ത പടത്തിൽ നീ ആയിരിക്കും നായകൻ. ഈ ഉപകാരത്തിന് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. ഒന്നും വേണ്ട മോനെ, ഈ സ്നേഹം മാത്രം മതി. ബച്ചി മുതൽ എത്രയോ പേര് നെഞ്ചി ചവിട്ടി കയറി പോയിരിക്കുന്നു. ആരായി ബച്ചി? അമിതാഭ് ബച്ചൻ. അമിതാഭ് ബച്ചൻ എന്താ ചേട്ടന്റെ നെഞ്ചി ചവിട്ടിയ? അതൊരു നീണ്ട കഥയാണ്. ഹേ ഭഗവാൻ, മേരാ സൂര്യനെ ആശീർവാദ് കരോ. അപ്പൊ ഞാൻ രക്ഷപ്പെടും അല്ലേ റാംജി? വെറുതെ രക്ഷപ്പെടുന്നല്ല, ഭയങ്കരമായിട്ട് രക്ഷപ്പെടും. മോനെ, നീ ഇവിടെ നിന്ന് ജനിക്കേണ്ടവനല്ല. പിന്നെ നീ ജനിക്കേണ്ടവനേ അല്ല. അതെന്താ? നീ പിറവി എടുക്കണം, സൂപ്പർ സ്റ്റാർ പിറവി. നാട്ടുമഞ്ഞിരിയുമേറു കാട്ടപ്പൂവിൻ വർണ്ണ നിറം
ചിറകണിഞ്ഞു പറന്നു വരൂ, ചിരിമിലാവു പകർന്നു തരൂ, ചൊടി മുത്തിയ മുത്തു തരൂ, ചില്ലുതൂവലി നഴകു തരൂ. ഇരുമനസ്സുകൾ ഒരു മനസ്സിലെ കുളിരുതിരയും സായാഹ്നമാണ്. കുഞ്ഞുമാൻ പേടയോ മഞ്ഞുപൂത്തുമ്പിയോ, വാരിളം തിങ്കളോ വാർമയിൽ പൈതലോ, കുഞ്ഞുമാൻപേടയോ മഞ്ഞുപൂതുമ്പിയോ. ഇത് ഇൻസ്റ്റാൾമെന്റ് സാധനങ്ങളാണ് തോന്നുന്നു. എന്റെ പഴയ ചട്ടി വെട്ടിക്കോടാൽ ഇൻസ്റ്റാൾമെന്റ് സാധന. സാധനങ്ങളൊക്കെ ഒന്ന് ഇറക്കി വെപ്പിക്ക്. ഇല്ല, ഞാൻ തറക്കും. അത് തന്നെ ഞാനും ചോദിക്കുന്നേ. നിങ്ങൾ ആരാ? എന്താ ഇവിടെ? വേലക്കാരനാ? എന്റെ വീട്ടിൽ കയറി വന്നിട്ട് ഞാൻ ആരാണ്? നിങ്ങളുടെ വീടോ? എന്താ ഡൗട്ട്? അപ്പൊ അവന്മാരന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചതോ? എവന്മാര്? ഇതിന്റെ ഓണർമാർ രണ്ടാള്. അപ്പൊ ഞാൻ അറിയാതെ നീ കാശ് വാങ്ങിച്ച് ഈ വീട് മുൻപറക്ക് വിറ്റല്ലേ? ഞാനറിയാതെ നിങ്ങൾ അവന്മാരിക്ക് കാശ് മേടിച്ച് വീട് വിറ്റോ? നിങ്ങളല്ല അവന്മാര്. നിക്ക്, ഇന്ന് നമുക്ക് പതിവ് റൂട്ട് മാറ്റാം. ഈ നിയോജക മണ്ഡലം വിട്ടൊന്ന് കളിക്കാം. അല്ലെങ്കിൽ ചിലപ്പോ ആ വാടകക്കാരൻ ഹെൽത്ത് ഓഫീസറുടെ ബൂത്തിൽ ചെന്ന് ചാടിയെന്ന് വരും. ഓ, ഇന്നാണല്ലോ അങ്കിളും ആന്റിയും ആ വാടകക്കാരനെ പടി അടച്ച് പിണ്ടമ്പിക്കുന്നു. അവർ പടി അടച്ച് പിണ്ടമ്പിക്കുകയോ പടി അടക്കാതെ പിണ്ടമ്പിക്കുകയോ ചെയ്തിട്ട് അതൊക്കെ അവരുടെ കാര്യം. നമ്മൾ അതിന് ആവശ്യമില്ലാത്ത കാര്യത്തിൽ തലയിടുന്നത്. എന്നാലും നമുക്ക് അവരൊന്ന് ഹെൽപ്പ് ചെയ്യണ്ടല്ലേ? ഇപ്പൊ തന്നെ നല്ലൊരു ഹെൽപ്പ് ചെയ്തില്ലേ? അതുപോലെ നമ്മുടെ കാശും കിട്ടിയില്ലേ? ഓക്കെ, സാറന്മാരെ ഒരു കാര്യം പറയാനുണ്ട്. ആരാത്? ഒരു പരിചയമുള്ള ശബ്ദം. അതെ, ജോലി ശുപാർശ. 2000 രൂപ അവനാ? അവനാ വിട്ടോ. ഈ റൂട്ട് മാറ്റാം. ഓടല്ലേ നിക്കണേ, ഒരു കാര്യം പറയുന്നുണ്ട്. ഞങ്ങൾ വളരെ ബിസിയാ, ഇന്നൊരു മിന്നൽ പരിശോധനയുണ്ട്. അതുകൊണ്ട് മിന്നൽ പോലെ പോയിക്കൊണ്ടിരിക്കുക. കാര്യങ്ങൾ കേൾക്കാനുള്ള പോലീസ് ഡിപ്പാർട്ട്മെന്റിന് പറഞ്ഞ പരാതി കൊടുത്തോ? ഇത് ചേട്ടന്റെ പേന ഷിട്ടാണല്ലോ. ഹലോ, ഒന്ന് നിൽക്കണേ. വണ്ടി തിരിഞ്ഞു. അർജന്റ് കാര്യത്തിൽ പോകാനുള്ളതാ. അതെ, അങ്കിളും ആന്റിയും മക്കളെ എന്താ നിങ്ങൾ ചെയ്തത്? അല്ല, എന്ത് ചെയ്തു? ഞങ്ങളെ അങ്കിളിനും ആന്റിക്ക് ഒരു സമ്മാനമായിട്ടാണോ? അത് പിന്നെ ഒരു ഞങ്ങൾക്ക് ഒരു അബദ്ധം പറ്റിയതാ. ഞങ്ങൾ വാടി കൊടുത്ത വീട് മാറിപ്പോയി. അതെ, പോലീസ് സ്റ്റേഷനിൽ. കുംഭകോണവും വാണിഭവും പോലുള്ള വൻകിട തരികടകൾ നടത്തുന്ന മാന്യന്മാര് ഇവിടെ നാട് ഭരിച്ച് വിലസുന്നു. ജീവിക്കാൻ വേണ്ടി ഒരു കൊച്ചു കള്ളം പറഞ്ഞതിന് നമ്മള് ലോക്കപ്പി കിടന്ന് കൊതുകടി കൊള്ളുന്നു. അതുകൊണ്ടാണ് കഴുതേ നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളത്, ചെയ്യുന്നെങ്കിൽ ഒരൊറ്റ കൈയായിരിക്കണം. ഒറ്റയടിക്ക് ഒരു ജന്മം മുഴുവൻ സുഖമായിട്ട് കഴിയാനുള്ളത് അടിച്ചു മാറ്റണം. എന്താ നീ ഉദ്ദേശിക്കുന്നത്? ഇവിടെയുള്ള ബ്ലേഡ് കമ്പനികൾ കുത്തി തുറന്ന് ലോക്കറിലുള്ളതെല്ലാം അടിച്ചു മാറ്റാം. 50-50 സമ്മതമാണ്, കയ്യിലടിക്ക്. താൻ എന്താ എന്നെ കുറിച്ച് കരുതി? ജീവിക്കാൻ വേണ്ടി ചില കൊച്ചു കൊച്ചു കള്ളങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചില കുസൃതികൾ ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ലോക്കർ കുത്തി തുറക്കാനും കാശടിച്ചു മാറ്റാനും തന്നെ പോലെ ഞാൻ അധപ്പതിച്ചിട്ടില്ല. നീ അധപ്പതിക്കരുത്, നീ ഉയരങ്ങളിൽ എത്തേണ്ടവനാണ്. എനിക്ക് ജീവിക്കണം, അതിന് കാശാണ് ആവശ്യം. അതിനുവേണ്ടി ഞാൻ എന്ത് വൃത്തികെട്ട മാർഗ്ഗവും ഞാൻ സ്വീകരിക്കണം. എനിക്കിപ്പോ തന്നെ ശരിക്കും മനസ്സിലായി, നമ്മൾ തമ്മിൽ സഹകരിച്ച് പോകാൻ ബുദ്ധിമുട്ടാണ്. നമ്മൾ തമ്മിൽ ശരിയാവില്ല, ശരിയാവില്ല. നമുക്ക് പിരിയ. അതാ നല്ലത്, അതാ നല്ലത്. അയ്യോ സോറി, ഇവര് തന്ന കംപ്ലൈന്റ് ഇവര് തന്നെ പിൻവലിച്ചത് കൊണ്ട് തൽക്കാലം ഞാൻ വെറുതെ വിടുന്നു. മേലിൽ ഇത് ആവർത്തിച്ചാലുണ്ടല്ലോ. ഞങ്ങളല്ല സോറി,
മേലിൽ ആവർത്തിച്ചാലുണ്ടല്ലോ. പൊന്നു മക്കളെ നിങ്ങളെ വെറുതെ വിടില്ല, മനസ്സിലായോടാ? പറയണ്ട, ആരോട് ചോദിച്ചിട്ടാ എന്റെ ബ്രദറിന്റെ പാന്റ് ഷർട്ട് കൊടുത്ത് ഒമാർ കൊടുത്തത്? എനിക്ക് അതേ കളറിന്റെ പുതിയ പാന്റ് ഷർട്ട് കൂടെ കിട്ടണം, ഇല്ലെങ്കിൽ ഉണ്ടോ ഇന്നാ പോണം നിങ്ങളായിരിക്കും. അത് പറയുന്നതല്ലേ പറഞ്ഞത്? ഞങ്ങൾ ഇത്രയൊക്കെ ഉപദ്രവിച്ചിട്ടും ഇങ്ങനെ ഒരു ആപത്തിൽ ഉപകരിച്ച് നിങ്ങളോട് എങ്ങനെയാ നന്ദി പറയേണ്ടത് എനിക്കറിയില്ല. പക്ഷെ ഒന്ന് ഞാൻ പറയാം, ഇനി ഒരിക്കലും ഒരിക്കലും നിങ്ങളെ ഞങ്ങൾ ഉപദ്രവിക്കില്ല. അതൊക്കെ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് സംസാരിക്കാം. ഇപ്പൊ നിങ്ങളുടെ രണ്ടുപേരും വാ, നമുക്ക് പോവാം. ഇല്ല ആന്റി, ഞങ്ങൾ ഇനി ഒരുമിച്ചില്ല, ഞങ്ങൾ പിരിയാണ്. അതെ അങ്കിൾ, പിരിഞ്ഞേ പറ്റൂ. ജീവിതത്തിൽ വ്യത്യസ്ത ലക്ഷ്യങ്ങളുള്ള രണ്ടുപേരും ഒരുമിച്ച് നടന്നാൽ ആർക്കും രക്ഷപ്പെടാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ പിരിയേ. അതുകൊണ്ട് ഞങ്ങൾ രണ്ടു വഴിക്ക് പിരിഞ്ഞ് രക്ഷപ്പെടാൻ തീരുമാനിച്ചു. എനിക്കെന്റെ വഴി, എനിക്കെന്റെ വഴി. അപ്പോ ഗുഡ് ബൈ ആന്റി. ഗുഡ് ബൈ അങ്കിൾ. ഐ ലവ് യു പട്ടച്ചാരൻ. പട്ടച്ചാരത്തിന്റെ കാര്യം ഇവിടെ നിക്കട്ടെ, എനിക്ക് പണം ഉണ്ടാക്കാനുള്ള വഴി പറഞ്ഞതാ. ഒരു ഫുള്ള് തീർന്നു, ഫുള്ള് തീർന്നു. മൈ ഡിയർ ചന്ദ്രൻ, പണം ഉണ്ടാക്കാൻ നീ മറ്റൊന്നും ചെയ്യല്ല, നേരെ അമേരിക്കയിൽ ലോസ് ഏഞ്ചൽസിൽ പോ. ലോസ് ഏഞ്ചൽസിൽ പോയിട്ട് എന്നിട്ട് ഏതെങ്കിലും ബാറിന്റെ അടുത്ത് ചെന്ന് അവിടെ എങ്ങനെ നിക്ക. അപ്പൊ അവര് വന്ന് നിന്നെ എങ്ങനെ പിക്ക് ചെയ്ത് എങ്ങനെ കൊണ്ടുപോകും. അന്ന് രാത്രിയൊക്കെ നിന്നെ കുളിപ്പിക്കും, എന്നിട്ട് നല്ല വസ്ത്രവും ഭക്ഷണവും ബീറൊക്കെ എല്ലാം വാങ്ങിച്ചു. രാത്രിയാകുമ്പോ ഏതെങ്കിലും വലിയ ഹോട്ടൽ മുറിക്ക് അയക്കും, പോകുമ്പോ കഴിഞ്ഞറിയ കാശും തരും. അങ്കിൾ പോയിട്ടുണ്ടോ? ഏയ് ഞാൻ പോയില്ല, എന്റെ വൈഫ് പോയിരുന്നു. തിരിച്ചു വന്നപ്പോ അവൾക്ക് ഒരാളില്ല. അല്ല ഫസ്റ്റ് അങ്കിളും ഫസ്റ്റ് ആന്റി. എടി എടി എടി, എന്നിട്ട് വീട്ടിലോട്ട് വിട്ടോ, ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ നിന്ന് ആലോചിച്ചൊരു മാർഗം കണ്ടുപിടിച്ചോളാം. പുതുപടം സ്റ്റാർട്ട് പണ പോറീങ്களா? நான் கண்டிப்பா வரணுமா? ஆர ஆர ரஜினிகாந்த் புதிய படத்தின அங்கோடு திருப்பி நான் തന്നെ எடுத்து கொடுக்கணும். எனக்கு அங்க பயங்கர இஷ்டம்னு பரப்ப தலைவா. நம்ம ஒரு பையன் விஷயமாக சொல்லி இருக்கு இல்லையா? நடிப்பே ரொம்ப நல்ல நடிப்பே யாரு? மணிரத்னமா? அடே அப்பா அதுவே போதும், அதுவே போதும். ரொம்ப தேங்க்ஸ் அப்பா. ஆமா ஆமா ஆமா. നീ മണിരത്നത്തിന്റെ പുതിയ പടത്തിൽ മണിരത്നത്തിന്റെ പടത്തിലേ രജനീകാന്തിന്റെ സ്റ്റിൽസ് എടുക്കാൻ താൻ തന്നെ പോണല്ലേ? അമിതാഭ് ബച്ചന് ചാൻസ് കൊടുക്കുന്ന നീയാണല്ലേ എടപ്പുല്ലേ? അപ്പൊ ഇത്രയും നാൾ നീ മാർപ്പാപ്പയെ കുർബാന ചൊല്ലാൻ പഠിപ്പിക്കുകയായിരുന്നല്ലേ? അത് സൂര്യ, ഇത് ഇന്ന് അവർ വന്ന് കട്ട് ചെയ്ത കട്ട് ചെയ്തതിന് ശേഷം നീ രജനീകാന്തിനോട് സംസാരിച്ചതോ? ഇനി ഇത് കോർഡ്ലെസ് ഫോണോ പറ്റാണോ? സാധ്യതയുണ്ട്, കോർഡ്ലെസ് അല്ല, ഫ്രോഡുകളുടെ ഫോണാ. എടുക്കട എന്റെ കാശ്. സൂര്യ, പൈസയുടെ പേരിൽ നമ്മുടെ ബന്ധം നീ തുലാസിൽ വെച്ച് തൂക്കരുത്. കേറാ, തൂക്കാൻ പോകുന്ന നിന്റെ ബന്ധമല്ല, നിന്റെ കൊടൽമാലയാ. രജനീകാന്തിന്റെ ഇടി നീ കണ്ടിട്ടുണ്ടോ? അമിതാഭ് ബച്ചന്റെ ഇടി.
പക്ഷെ ഞാൻ കെട്ടിയ കോട്ട മുഴുവൻ നീ തകർത്തില്ലടാ പുല്ലേ. എന്ന് നീ വിചാരിക്കരുത്, എന്റെ ഈ പൈസ ഇല്ല. പക്ഷെ നിന്റെ ആഗ്രഹം നടക്കാനുള്ള വഴി ഞാൻ നിനക്ക് പറഞ്ഞു തരാം. നീ കേൾക്ക്, എന്നിട്ട് നീ എന്നെ വീക്ക്. വൺ മിനിറ്റ്. വായിക്ക്. എന്തിന്? സ്വന്തം വായിച്ചാ മതി. വായിച്ചു നോക്ക്. ഫ്രീ ഫ്രീ. ഒരു ജോഡി ബ്രേസ്ലെറ്റ്സ് വാങ്ങുമ്പോ ഒരു ജോഡി സാരി ഫ്രീ. ഇതാണ്? അയ്യ, അതല്ല, അതിന് താഴെ. വരനേ ആവശ്യമുണ്ട്. അമേരിക്കയിൽ നിന്നും വന്ന സുന്ദരിയായ യുവതിക്ക് കഴിവും യോഗ്യതയും ഉള്ള വരനെ ആവശ്യമുണ്ട്. ജോലിയോ സാമ്പത്തിക നിരയോ പ്രശ്നമല്ല. എപ്പടി അതിന് ഞാൻ തോണം? എങ്ങനെയുണ്ട് ഐഡിയ? എന്താ ഐഡിയ? കല്യാണം കഴിക്കണം. ഞാൻ കല്യാണം കഴിക്കണം അല്ലേ? ആ, സിനിമാ നടനാകാൻ പോകുന്ന ഞാൻ കല്യാണം കഴിക്കണം അല്ലേ? അതിന് നീ ആദ്യം സിനിമാ നടനാവണ്ടേ? അത് ഞാൻ ആകും. അതിനുള്ള വഴിയാ ഞാൻ തുറന്നു തന്നിരിക്കുന്നത്. എന്ത് വഴിയാ തുറന്നിട്ടിരിക്കുന്നത്? അങ്ങോട്ട് തുറന്നു പറ. എന്റെ സൂര്യ, കോടീശ്വരിയായി ഈ പെൺകുട്ടി നിന്റെ സ്വന്തമായി കഴിഞ്ഞാ പിന്നെ ചാൻസ് എന്ത് നടക്കേണ്ട വല്ല കാര്യമുണ്ടോ? സ്വന്തം ബാനർ പ്രൊഡ്യൂസ് ചെയ്ത് ഡയറക്ട് ചെയ്ത് നായകനായിട്ട് അഭിനയിച്ചൂടെ? ഡയറക്ടീടില്ലാത്ത ഐഡിയ ആണല്ലോ. എങ്കിലിനി വൈകണ്ട, സ്വന്തമാക്കൂ, വമ്പനാകൂ. സൂപ്പർ സ്റ്റാർ സൂര്യ, സ്റ്റാർട്ട് ക്യാമറ, ആക്ഷൻ. ഐഡിയ പിടി. മിസ്റ്റർ ചന്ദ്രൻ, ഓ, ഇന്ന് ഐ ടി ഡി സി സ്വിമ്മിംഗ് പൂൾ കുളി, നൈറ്റ് മലബാർ ടാജിൽ കോക്ടെയിൽ ആൻഡ് ത്രീ കോഴ്സ് ഡിന്നർ, ടുമാറോ പിക്നിക്, ആൻഡ് ഡേ ആഫ്റ്റർ ടുമാറോ ഹണ്ടിംഗ്. ആർ യു ഹാപ്പി മിസ്റ്റർ ചന്ദ്രൻ? വെറു ഹാപ്പി അല്ല സാർ, ഹാപ്പിയോ ഹാപ്പി. എന്നാൽ ഇതൊന്നും നടക്കില്ല. അതെന്താ സാർ? ഒന്നും നടക്കില്ല എന്ന് കേട്ടപ്പോൾ വിഷമം തോന്നിയല്ലേ? അതെ സാർ. എന്നാൽ ഇതെല്ലാം ആസ്വദിക്കാൻ ഒരു വഴിയുണ്ട്. പറയണം സാർ, സാറിന് വേണ്ടി ഞാൻ എന്ത് ചെയ്യാനും തയ്യാറാണ്. പ്രോമിസ്? പ്രോമിസ്, സാറിന്റെ തലയാണ് സത്യം. ഞാൻ വാക്ക് പാലിച്ചില്ലെങ്കിൽ സാറിന്റെ തല പൊട്ടി തരാം. അല്ല, വേണ്ട, തല മാറ്റാം. എന്റെ തലയാണ് സത്യം. വേഗം റെഡി ആയിക്കോളൂ. ഞാൻ റെഡിയാണ്. സാറിന് എന്താണ് വേണ്ടത്? ഫിനിഷ് ചെയ്യണം. ഇതിപ്പോ ഞാൻ ഫിനിഷ് ചെയ്തരാം. ഡോണ്ട് ടച്ച് ഇറ്റ്. ഒരാളെ ഫിനിഷ് ചെയ്യണം. കൊല്ലാനോ? സാറ് വെറുതെ തമാശ പറഞ്ഞതാവും. സാറ് അങ്ങനൊന്നും ചെയ്യാൻ പറ്റിയ ഒരാളല്ല. എനിക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടല്ലേ ഞാൻ നിന്നെ ഏൽപ്പിക്കുന്നത്. അപ്പൊ സാറ് കാര്യമായിട്ട് തന്നെയാണോ പറഞ്ഞത്? യെസ്. എന്റെ പൊന്ന് സാറേ, ഞാനില്ല, എനിക്കതിന് പറ്റില്ല. ശരിയെങ്കിൽ പോയിക്കോളൂ. ഓ, വളരെ ഉപകാരം. ഓ, നല്ല പണിയാ തന്നത്. ജസ്റ്റ് എ മിനിറ്റ്. പോകുന്നെങ്കിൽ പോകാം, പക്ഷേ ഈ ബംഗ്ലാവിൽ നിന്ന് പുറത്തു കടന്നാൽ നിന്റെ കൈക്ക് വിലങ്ങ് വീഴും. വിലങ്ങ് എന്തിന്? ഈ കൊലപാതകവുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഞാൻ ഇയാളെ അറിയത്തു പോലുമില്ല. ഞാൻ നിരപരാധിയാണ് സാർ. ഞാൻ പറയുന്ന സത്യമാണ് സാർ. പക്ഷേ പോലീസിന് ഇത് ധാരാളം മതി. സാർ എന്നെ രക്ഷിക്കണം. എത്ര കരഞ്ഞാലും നിനക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. സാർ, എന്റെ കൂടെ നിന്നാൽ എനിക്ക് കിട്ടുന്ന പണത്തിന്റെ പകുതി ഞാൻ നിനക്ക് തരും. കിട്ടുന്നത് പകുതി എനിക്ക് തരുമോ? തരും. 50-50. അഗ്രീ. ശരി സാർ. ഞാൻ ആരെയാ കൊല്ലേണ്ട? നാൻസി, മരിച്ചുപോയ എന്റെ സഹോദരിയുടെ ഏക മകൾ. സഹോദരിയുടെ മകൾ? യെസ്, നാൻസി ഫിലിപ്. പിന്നൊരു കാര്യം, ഇന്നു മുതൽ നീ ചന്ദ്രനല്ല, ചാപ്ലിൻ, മിസ്റ്റർ ചാപ്ലിൻ. ഓക്കെ സാർ.
യവൻ ആര് ജാക്കി അച്ചായനോ? യവനൊക്കെ ഇനി പാത്തിയിൽ ഇട്ടേ കാര്യമുള്ളൂ, എണ്ണപ്പാത്തി. അയ്യോ, കൈക്ക് കുഴമ്പ് പോലും ഇടണോ? വാ, ഇതാര്? ഫ്രൂസിലി ചേട്ടനോ? എന്റെ പൊന്നു കുഞ്ഞെ, നീ തക്ക സമയത്ത് വന്നത് കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. അപ്പോ ശത്രു അല്ലല്ലേ? സുന്ദരിയായ മകളുമൊത്ത് യാത്ര ചെയ്യുമ്പോ വളരെ സൂക്ഷിക്കണം. എല്ലായ്പ്പോഴും രക്ഷപ്പെടുത്താൻ എന്നെ പോലെ എക്സ്പെർട്ട് ആയിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. ബൈ, മോൾ എന്ത് ചെയ്യുന്നു? അയ്യോ, ഇതെന്റെ മോളല്ല, നാൻസി കുഞ്ഞ്. നാൻസി ബംഗ്ലാവിലെ ഒരേ ഒരു അവകാശി. മോനെ പേരെന്താന്ന് പറഞ്ഞില്ല? ചാർലി എന്ന് വിളിക്കും. ഓഹോ, മോനത് കിട്ടിയല്ലേ ഇവിടെ? ഇതുപോലെ എത്രണം കിട്ടിയിരിക്കുന്നു, അല്ല എത്രണം കൊടുത്തിരിക്കുന്നു. ഓ ശരി, ഇപ്പൊ എന്ത് ചെയ്യുന്നു? ഇപ്പൊ ഞാൻ എന്തും ചെയ്യും എന്നുള്ള അവസ്ഥ. സത്യത്തിൽ ഞാനൊരു ജോലി അന്വേഷിച്ച് ഇങ്ങനെ ഇറങ്ങിയതാ. ജസ്റ്റ് എ മിനിറ്റ്, മോളിഞ്ഞ് വന്ന ഒരു കാര്യം പറയാം. മോളെ, നമ്മുടെ നാട് അമേരിക്ക പോലൊക്കെ തന്നെയായി. പട്ടാപ്പകല് മോഷണം, പിടിച്ചു പറി, സ്ത്രീ പീഡനം. അതുകൊണ്ട് മോൾക്കൊരു ബോഡി ഗാർഡിന് ആവശ്യമാണ്. അതൊക്കെ ഞാൻ ചെയ്തോളാം, മോളൊന്നും പറയണ്ട. ജോലി എന്ന് പറയുമ്പോൾ എന്ത് ജോലിയാണ് പ്രതീക്ഷിക്കുന്നത്? ജോലി എന്ന് പറയുമ്പോ എന്ത് ജോലിയും ചെയ്യാൻ ഞാൻ തയ്യാറാണ്. മനസ്സിലായോ? എങ്കിലും ഈ കരാട്ടെ, കുങ്ഫു, ജൂഡോ തുടങ്ങിയവരെല്ലാം ബ്ലാക്ക് ബെൽറ്റ്, വൈറ്റ് ബെൽറ്റ്, ഗ്രീൻ ബെൽറ്റ്, യെല്ലോ ബെൽറ്റ് തുടങ്ങിയ എല്ലാ ബെൽറ്റും കയ്യിലുള്ളതിനാൽ ഈ ബ്ലാക്ക് ഹാറ്റ് മോഡലുള്ള കമാൻഡോ, ഐ മീൻ ഈ ബോഡി ഗാർഡ് ടൈപ്പിലുള്ള ജോബ്സ് ആണ് എനിക്ക് കൂടുതൽ താല്പര്യം. ബെൽറ്റുകളെല്ലാം ബാഗിലുണ്ട്, വേണമെങ്കിൽ പരിശോധിക്കാം. അയ്യോ, വേണ്ട വേണ്ട വേണ്ട. ഓക്കെ ഓക്കെ ഓക്കെ. രോഗി ചിച്ചതും വൈദ്യം കൽപ്പിച്ചതും പ്യാലേ. കം ഓൺ, ജസ്റ്റ് എ മിനിറ്റ്, ഇപ്പോൾ വരാം. താങ്ക് യു, താങ്ക് യു, താങ്ക് യു. പെർഫോമൻസ് ഒക്കെ വളരെ നന്നായി, പക്ഷെ ഫൈറ്റ് കുറച്ചുകൂടി പഠിക്കാനുണ്ട്. സത്യം പറഞ്ഞാൽ ഈ പഴയ ചില സിനിമകളുടെ നമ്പർ ഏത്? എങ്കിലും അത്യാവശ്യം ചിലയിടത്തൊക്കെ ഇടിച്ച് കയറാൻ ഇത്രയും നമ്പർ വേണ്ടി വരും. ഏത്? പറഞ്ഞതിനും കൂടുതൽ കാശുണ്ട്. എല്ലാവരും ഓരോ ഫുള്ളൊക്കെ എടുത്ത് അടിച്ച് ഫിറ്റായി ബോധം കെട്ട്. എന്നാ വരട്ടെ, ഓക്കെ, വീണ്ടും കാണേണ്ടി വരും. ഇതാണോ നാൻസിയുടെ വീട്? എന്താ, ഇഷ്ടപ്പെട്ടില്ല? ഇഷ്ടപ്പെട്ടില്ല. ഇവിടെ മാത്രം സേഫ് അല്ല, ഒന്നിലധികം വാതിലുകൾ ഉള്ളതുകൊണ്ട് ഇവിടെ സെക്യൂരിറ്റി പ്രോബ്ലംസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ നാൻസി മോൾക്ക് ഈ ബംഗ്ലാവാ ഇഷ്ടം. കണ്ണാടി മാള ഇതുപോലെ രണ്ടെണ്ണം വേറെ ഉണ്ട്, അവിടെ പോവില്ല. ഇനി ഒന്ന് പറയട്ടെ. ഡാഡിയുടെ ആത്മാവിടുണ്ടെന്നാണ് മോളുടെ വിശ്വാസം. ഓക്കെ, ഐ വിൽ മാനേജ് ഇറ്റ്. മാനേജ് ഒന്നും അവിടെ തല്ലുള്ളൂ. എന്താ? അല്ല, ബോഡി ഗാർഡ് ആയാ മതി എന്ന് പറയായിരുന്നു. കഷ്ടം. ഇവരാരാ? ബോബനും മോളിയും പോലെ രണ്ടെണ്ണം. ചന്ദ്രലേഖ എന്റെ ഡാൻസ് ടീച്ചറാ. മറ്റേ ടീച്ചറുടെ സഹോദരൻ ഭീമൻ. ഭീമനായാലും ശരി, ഖടവൽക്കനായാലും ശരി, ഞങ്ങൾക്ക് സെക്യൂരിറ്റി ചെക്കപ്പ് മസ്റ്റ് ആണ്. ാണ് എന്താണ് കയ്യിലുള്ളത്? സത്യം പറ. എന്റെ പെങ്ങളെ തൊട്ടേൽക്കരുത്. അതെ, ഇനി മുതൽ എല്ലാം എന്റെ കർശനമായ നിയന്ത്രണത്തിലായിരിക്കും. ഓക്കെ, ആരും പ്രതികരിക്കണ്ട, അതൊരു കമാൻഡോയുടെ ഡ്യൂട്ടിയാണ്. മിടുക്കനാ, കൊള്ളാം, അപ്പോയിന്റ് ചെയ്തത് നന്നായി. അച്ചുങ്കിൽ ചാർലിക്ക് ഔട്ട് ഹൗസ് എന്ന് കാണിച്ചു കൊടുക്കേ. ഹലോ, ഈ ചെക്കിംഗ് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും, ബി കെയർഫുൾ. ഓക്കെ, ഇന്ന് ഡാൻസ് പ്രാക്ടീസ് വേണ്ട. ഓക്കെ. അനിയത്തി പ്രാവേ, അവന്റെ നിഴൽ നിന്റെ ദേഹത്തെങ്ങാനും പതിച്ചോ? പതിച്ചിരുന്നെങ്കിൽ മറ്റൊരു കുരുക്ഷേത്ര യുദ്ധം ഇവിടെ ആരംഭിച്ചേനെ. ഹലോ, പോകല്ലേ, ചായ കുടിച്ചിട്ട് പോകാം. അരുൺ, അതരാന്ന് പറഞ്ഞല്ല മോളെ. മോളെന്താ ഇത്ര വൈകിയത്? അങ്കിൾ, വരുന്ന വഴിക്ക് കൊറേ റൗഡികൾ എന്നെ ഉപദ്രവിക്കാൻ വന്നു. എന്നിട്ട് ഭാഗ്യത്തിന് ഒരാൾ വന്നെന്നെ രക്ഷിച്ചു. മൈ ഗോഡ്, അപ്പൊ എന്റെ തീരുമാനം അത്ര കറക്റ്റാ? എന്താ അങ്കിൾ? ചാപ്ലിൻ,
ഇന്നു മുതൽ നീ എവിടെ പോയാലും മിസ്റ്റർ ചാപ്ലിൻ നിന്റെ കൂടെ ഉണ്ടാവും, നിന്റെ ബോഡി ഗാർഡായിട്ട്. ഇയാളോ ഇങ്ങനെ ചുവന്ന പഴം പോലെ ഇരിക്കുന്നു വിചാരിക്കണ്ട, കളരി കറാട്ടെ കുംഫു എന്നിവയിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് നേടിയിട്ടുള്ളതാണ്. സോറി എങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ ഒരു ബോഡി ഗാർഡിനെ പോസ്റ്റ് ചെയ്തതേ ഉള്ളൂ. നോ പ്രോബ്ലം, രണ്ടുപേരുള്ളത് എപ്പോഴും നല്ലതാണ്, ഒരാൾ ഇടതും ഒരാൾ വലതും. അത് വേണോ അങ്കിൾ? വേണം, അതല്ല അങ്കിൾ മാനേജ് ചെയ്തോളാം, മോളേജ് ഒന്ന് ഫ്രഷ് ആവും ചെല്ലേ. വന്നവൻ നമുക്ക് പാരയാകും സാർ. അതൊന്നും നീ നോക്കണ്ട, യു ഡു യുവർ ഡ്യൂട്ടി. ഓക്കെ ഔട്ടോസ് കാണിച്ചുതരാം. ഓക്കെ സാർ. ഇത് ഔട്ട് ഹൗസ് അല്ല, ഔട്ടായ ഹൗസ് ആണ്. അയ്യോ, ഏത് സമയത്ത് ഉത്തരം ഉച്ചി വീണ് ഞാൻ ഔട്ട് ആവും. എന്റെ ദൈവമേ, ഹലോ മിസ്റ്റർ ബോഡി ഗാർഡ്. ചന്ദ്രൻ, നീ ഇവിടെ എത്തിയോ? സാഹേരി എന്നെ ഇവിടെ കൊണ്ടെത്തിച്ചു. നീ എങ്ങനെ വന്നു? സാഹചര്യങ്ങൾ എന്നെയും ഇവിടെ കൊണ്ടെത്തിച്ചു. ഞാൻ ഇന്നു മുതൽ എന്റെ ഒരു പുതിയ ജീവിതത്തിന് ഇവിടെ തുടക്കം കുറിക്കുക. ഞാനും. ഏത് വേഷത്തിലാണാവോ? ഞാൻ മാഡത്തിന്റെ ബോഡി ഗാർഡാണ്. ബോഡി ഗാർഡ്? ഞാൻ ആ മാഡത്തിന്റെ ബോഡി ഗാർഡ്. അത് ഞാൻ ഇല്ലാത്തപ്പോ നീ വർക്ക് ചെയ്താ മതി. ആരില്ലാത്തപ്പോ ആര് വർക്ക് ചെയ്യണമെന്നൊക്കെ നമുക്ക് തീരുമാനിക്കാം. ഇതേ നേരിട്ടുള്ള നിയമനമാണ് ചന്ദ്ര. സൂര്യ ചന്ദ്രനല്ല, ചാപ്ലിൻ. ചന്ദ്ര സൂര്യനല്ല, ചാർലി. ചാർലി ചാപ്ലിൻ. അങ്ങനെ ഒന്നിപ്പിക്കണ്ട, രണ്ടായിട്ട് തന്നെ നിന്നാ. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഏത് ഷെയറും പോകും, നിന്റെ ഡൽക്കോയും പൊളിയും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ദേ അവനവൻ അവനവന്റെ ജോലി ചെയ്താൽ മതി, പരസ്പരം പാരപണിയരുത്. പണിതാൽ നീയും സീറോ ഞാനും സീറോ, പണിതില്ലെങ്കിൽ നീയും ഹീറോ ഞാനും ഹീറോ. ഓക്കെ, കഴിഞ്ഞതൊക്കെ നമുക്ക് ഇവിടെ മറക്കാം. പെയിന്റിംഗ് ആണെന്ന് തോന്നുന്നു. യാ, വിശ്വനാഥനെ കണ്ടില്ലല്ലോ എന്ന് ഞാൻ ആൽബർട്ട് അങ്കിളോട് പറഞ്ഞിരുന്നു. ഓ, പ്ലീസ് സിറ്റ് ഡൗൺ. താങ്ക്സ്. ആ, പോയിട്ട് തിരക്കുണ്ട്. ഇന്ന് നമ്മുടെ തോട്ടത്തിലെ തൊഴിലാളിയുടെ മീറ്റിംഗ് ഉള്ളതാ. എന്താ, എന്തെങ്കിലും പ്രോബ്ലം? നോ നോ, ഈ വിശ്വനാഥൻ മാനേജറായ ശേഷം അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടായിട്ടില്ല, ഉണ്ടാകാൻ ഞാൻ സമ്മതിക്കില്ല. പിന്നെ മാഡം ബോഡി ഗാർഡ്സിന് അപ്പോയിന്റ് ചെയ്തെന്ന് കേട്ടു. യാ, അതിന്റെ വല്ല ആവശ്യമുണ്ടോ? നാൻസി കുഞ്ഞിന് കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കാൻ ഞങ്ങളൊക്കെ ഇവിടെ ഉള്ളപ്പോ പ്രത്യേകം രണ്ട് ബോഡി ഗാർഡ്സ്. വെറുതെ ഇരിക്കട്ടെ, അച്ഛങ്ങൾ പറഞ്ഞതുപോലെ ഇത് പഴയ കാലമൊന്നുമല്ലോ. വേറൊന്നും കൊണ്ടല്ല, നാൻസി മോളുടെ കാശ് അനാവശ്യമായി ചെലവഴിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. അവരുടെ ശമ്പളം, താമസം, ഭക്ഷണം ഇതൊക്കെ വേസ്റ്റില്ലേ? അത് മാത്രമല്ല, ആരാണ് എന്താണെന്നൊന്നും അറിയാതെ രണ്ടുപേരെ ഇങ്ങനെ ഒരു ഉത്തരവാദിത്വം ഏൽപ്പിക്കാന്ന് പറഞ്ഞാൽ, അങ്ങനെ വേണമെങ്കിൽ ഈ കുടുംബത്തോട് നന്ദിയും കൂറുമുള്ള വേറെ ആളുകൾ നമ്മുടെ എസ്റ്റേറ്റിലുണ്ടല്ലോ. വെറും കാവൽക്കാർ മാത്രമല്ല, സമയം കൊല്ലാൻ അപ്പോയിന്റ് ചെയ്ത രണ്ട് വിദൂഷന്മാർ കൂടിയാണ് അവർ. അവരോട് സംസാരിച്ചിരിക്കാൻ എന്ത് രസാന്നറിയോ? നമുക്കൊരു ദിവസം കൂടാം, എന്താ? പിന്നെ ഞാൻ ഓക്കെ. കൃഷ്ണാനി വേഗ വേണ്ടി സൃഷ്ടിച്ച പൂജാ പുഷ്പമാണിവൾ, ഹൈബ്രിഡ് വെറൈറ്റി. ഞാൻ കാത്തിരുന്ന കടവൻ എന്ത് ദുഷ്യന്തൻ ഇദ്ദേഹമല്ലേ? ഇന്ത്യയിൽ ആരും ഇന്നുവരെ എന്റെ മുഖത്ത് നോക്കി ചോദിക്കാത്തൊരു ചോദ്യം. എന്നാ ഞാൻ ചോദിക്കുന്നു, ആരാടോ താൻ? പറയാം, പാറ ലെവലിൽ നിന്നും ഹൈ ലെവലിലേക്ക് ഉയർന്നു വന്ന ഒരു വലിയ കുടുംബത്തിലെ അവസാനത്തെ കണ്ണികളാണ് ഞങ്ങൾ. ഞാൻ ഭീമൻ, കലയോടുള്ള ആക്രന്തം കൊണ്ട് പിറന്ന മണ്ണിൽ തന്നെ അത് വളർത്തി വികസിപ്പിച്ചെടുക്കുകയാണ്. വികസിപ്പിച്ചോ? താനത് എന്നോട് പറയേണ്ട കാര്യമുണ്ട്. ഒരു അന്യപുരുഷന്റെ നിഴൽ പോലും വീഴാതെയാണ് ഞാൻ എന്റെ പെങ്ങൾ ചന്ദ്രലേഖ സംരക്ഷിച്ചു പോകുന്നത്. ഓഹോ, പെങ്ങളാണോ? നിങ്ങളാരാ? I am bodyguard. Bodyguard? Yes, I am bodyguard, guard of the body. എന്റെ ഡ്യൂട്ടി എന്താണെന്ന് എനിക്കറിയാമോ? എവിടെ?
അനധികൃതമായി ബംഗ്ലാവിൽ കയറി വരുന്ന ഏത് തറയെയും കയ്യോടെ പൊക്കിയെടുത്ത് അടിമുടി ചെക്ക് ചെയ്ത് പാക്ക് ചെയ്യാന്നുള്ളതാണ്. യു അണ്ടർസ്റ്റാൻഡ്? താൻ ഏത് ബോയിയുടെ ഗാർഡ് വേണമെങ്കിലും അയക്കോ, പക്ഷേ എന്റെ പെങ്ങളുടെ ബോയിയുടെ ഗാർഡ് ആവാൻ ഞാനുണ്ട് ഭീമൻ, അറിയാമോ? പിന്നെ ഈ കണ്ണുകൊണ്ടുള്ള കഥകളിണ്ടല്ലോ, അതല്ലേ നിർത്തിയേക്ക്. മേലിൽ ഉണ്ടായിരുന്നുണ്ടല്ലോ, ഈ രണ്ട് കണ്ണ് ഞാൻ കുത്തിപ്പിടിച്ചോളയും. വാരെത്തിപ്രാവേ, കണ്ണ് കുത്തിപ്പിടിച്ചാലും വേണ്ടില്ല, ഈ കണ്ണുകൾ അടിച്ചോണ്ടേയിരിക്കും. എന്റെ പൂജാപുഷ്പത്തിന് വേണ്ടി അന്ധനാകാനും ഞാൻ തയ്യാറാണ്. ഒരു കാമാന്ധൻ എനിക്കാണോ തന്നേക്കോ? തരുന്നതിനും സാറ് വാങ്ങുന്നതിനും എനിക്ക് വിരോധമില്ല, പക്ഷെ സാറ് വെടി തീരും. അതെന്താ? ഇത് സാധാരണ ബൊക്കയല്ല, ബോംബ് ബൊക്കയാണ്. ഇതിനകത്ത് ടൈം ബോംബ് വെച്ചിട്ടുണ്ട്. സമയമാവുമ്പോ ഇത് പൊട്ടും. നിന്റെ തല ഭയങ്കര തന്നെ. സാറിന്റെ തലയ്ക്ക് നല്ല ഭംഗിയുണ്ട്. താങ്ക് യു. ഈ ഡേഞ്ചറസ് ബൊക്കെ ഓപ്പറേഷൻ ഒന്ന് വിവരിക്കാമോ? ഓക്കേ, ഇത് നാൻസി ഫിലിപ്പിന്റെ മുറിയിൽ ഞാൻ വെക്കുന്നു. പൂക്കളെ ഇഷ്ടപ്പെടുന്ന നാൻസി ഇതെടുത്ത് മണപ്പിക്കുന്നു. നല്ല ധൈര്യം ഉണ്ടല്ലോ. മരണം സംഭവിക്കുന്നു, സ്വത്ത് മുഴുവൻ സാറിന് കിട്ടുന്നു, പകുതി വാട്ടി ഞാൻ ദുബായിക്ക് പോകുന്നു. സാർ പോവുക പോകാതിരിക്കുക എന്തുകൊണ്ടും ചെയ്യുന്നു. വെരി സിമ്പിൾ. അതെങ്ങനെ മനസ്സിലായില്ലല്ലോ. മനസ്സിലായില്ലേ? 50-50 അല്ലേ നമ്മൾ തമ്മിലുള്ള എഗ്രിമെന്റ്? ഓ അങ്ങനെ പകുതി. എന്താ വാക്ക് മാറാൻ വല്ല പരിപാടി ഉണ്ടോ? ഏയ് ചോദിച്ചെന്നേ ഉള്ളൂ. അല്ല കൃത്യസമയത്ത് പൊട്ടുമെന്ന് ഉറപ്പാണോ? ഉറപ്പാണ്. എന്നിനി സമയങ്ങളുണ്ട്, ഓപ്പറേഷൻ തുടങ്ങിക്കോളൂ. ബ്ലെസ്സിങ്സ് അനുഗ്രഹം. എന്താ ബോഡി ഗാർഡ് ബൊക്കെ? ഇത് ബോംബ് അല്ല ബൊക്കെ. മാഡത്തിന്റെ മുറി കൊണ്ടുവയ്ക്ക. മാഡം കുളിക്കാണ്. എന്നാ കുളിമുറി കൊണ്ടുവയ്ക്കേ. അല്ല കുളി കഴിഞ്ഞ് മുറി വരുമ്പോ കൊണ്ടുവയ്ക്കണം. എന്താ ബ്രേക്ക്ഫാസ്റ്റ്? പുട്ടും കടലി പഴം കൂടി ഉണ്ടായിരുന്നെങ്കിൽ. അല്ലി വസന്തി, പൂക്കൾ ആർക്കാ? അച്ചോട്ടന് ഞാൻ. നിന്റെ മനസ്സെനിക്കറിയാം, നിനക്ക് എന്നെ ജീവനാണെന്നും അറിയാം. നമുക്കുണ്ടാകുന്ന കുഞ്ഞ് ഇതുപോലെ ഇരിക്കണം കേട്ടോ. ആടാ നീ ഒന്നും പോയിട്ട് അയ്യടാ കള്ള. ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രം, ഇപ്പൊ ബോംബ് പൊട്ടും. മാഡം ക്ലോസ്, എന്റെ ദൗത്യം തീരുന്നു, എനിക്ക് ചേർ കിട്ടും. അതെ, ഇതാണ് നമ്മുടെ കുഞ്ഞിന്റെ പൊന്നരഞ്ഞാണം. പൊന്നരഞ്ഞാണം എവിടെ? പൊന്നരഞ്ഞാണം കണ്. വാസന്തി നീ ചെല്ലേ, പോയി എന്തെങ്കിലും ഫുഡ് അറേഞ്ച് ചെല്ലോ. ചെല്ലേ. എന്താണെങ്കിൽ ഒരു ശൃംഗാരം. കള്ളൻ വെറുതെ വല്ലതും പറഞ്ഞ് എന്തെങ്കിലും അർത്ഥം ഉണ്ടാക്കല്ലേ. ഈ ബൊക്കെ ഇതാർക്ക? അതെ ഈ വാസന്തി അല്ല, ഈ നാൻസി കുഞ്ഞിനെ മുറി വെക്കാൻ കൊണ്ടുവന്ന. ആ മുറിയിൽ വെക്കാനുള്ള ബൊക്കെ ഞാൻ വെക്കാം. ഓക്കെ, എന്താ വെച്ചോ? എനിക്കെന്താ? അയ്യോ ഈ ബൊക്കെ കൊടുത്തിട്ട് നാൻസിയോട് ഞാൻ എന്താ പറയാ? നാൻസി ഇതാ ഒരു സ്നേഹ സമ്മാനം. ഇവനെന്താ നാൻസിയുടെ മുറിയിൽ മുമ്പിൽ കിടന്ന് കറങ്ങുന്നത്? ഇവന്റെ കയ്യിൽ ഉണ്ടല്ലേ ബൊക്കെ. ഇവൻ നാൻസിക്ക് ബൊക്കെ കൊടുത്ത ചാപ്പിളിന് എങ്ങനെ കൊടുക്കും? എന്താ ഇവിടെ? എന്താ ഇവിടെ? ഇവിടെ ഒന്നുമില്ലല്ലോ. നീ എന്താ ഇവിടെ? അത് പിന്നെ എനിക്കൊരു സെക്യൂരിറ്റി പ്രോബ്ലം ഇവിടെ ഫീൽ ചെയ്തു, അതുകൊണ്ട് നിൽക്കുന്നത്. എന്റെ ഹൃദയ അല്ല ബൊക്കെയാ ഇത്. നാൻസിയുടെ റൂമിൽ വെക്കാൻ. നാൻസിയുടെ പറഞ്ഞ നീ വെക്കണ്ട. അയ്യോ അല്ല, എനിക്ക് വെക്കാനല്ല, സാറിന്റെ തന്നിട്ട് നാൻസി റൂമിൽ വെച്ചിട്ട് ഞാൻ പോയിട്ട് അതെ സാറ് കൊടുത്താ മതി. ഓക്കെ. എന്തോ പ്രോബ്ലംസ് ഉണ്ട് ഇവിടെ. ദൈവമേ, മനസ്സ് വിചാരിച്ചതുപോലെ കാര്യങ്ങളെല്ലാം നടക്കണമേ. ഓ അങ്കിൾ, എന്താ കയ്യില്? ഒന്നുമില്ല ഒന്നുമില്ല. എന്തോ ഉണ്ട്. ഹായ്, നല്ല ഫ്ലവേഴ്സ്. ഇത് എവിടെന്ന് കിട്ടി? ഇത് എന്റെ ഒരു ഫ്രണ്ട് ബർത്ത്ഡേ പ്രസന്റാണ്. ഓ ലവ്ലി ഫ്ലവേഴ്സ്. ഇത് എനിക്ക് കിട്ടിയേ പറ്റൂ. ഇത് എനിക്ക് മാത്രമായിട്ടുള്ളതാണ്. അതൊന്നും പറഞ്ഞ പറ്റില്ല. എനിക്ക് ഇപ്പൊ കിട്ടിയേ പറ്റൂ. ഞാൻ വേറെ ഒന്ന് അറേഞ്ച് ചെയ്തു തരാം. ഇതിലെ നല്ല ഫ്ലവേഴ്സ് എനിക്ക് ഇപ്പൊ കിട്ടണം. ഇപ്പൊ തന്നെ കിട്ടും. ഉടനെ കിട്ടും. ഉടനെ കിട്ടും. ആ ശേടാ, ഇതിൽ തന്നെ ബോംബ് വെച്ചാ മതിയായിരുന്നു. ഈ ചാപ്പിളിന് അവിടെ പോയി കിടക്കുന്നു. Ah.
സാർ ഒരുത്തരാണ് ഇതിനൊക്കെ കാരണക്കാരൻ. എന്റെ ബൊക്കെ കണ്ടിട്ട് സാറിന് മനസ്സിലായില്ലേ? മൂത്ത് രണ്ട് ഉണ്ട കണ്ണുകൾ ഉണ്ടല്ലോ, പോരാത്തിന് രണ്ട് കണ്ണട വേറെ. എന്തിനാ സാറെ ഇത് കഴുത്തി കെട്ടി തൂക്കിട്ടോ നടക്കുന്നേ? അല്ല ഈ ഒരെണ്ണം ദൂരെയുള്ളത് കണ്ടുപിടിക്കാൻ, ഈ രണ്ടാമത്തേത് അടുത്തുള്ളത് കണ്ടുപിടിക്കാൻ. ഇതെന്തിനാണെന്ന് പറയാമോ? ഇത് രണ്ടും എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ. മിണ്ടക്ക, ഇങ്ങനെ ഒരു ബുദ്ധിമാനെയാണല്ലോ ഞാൻ ഈ ദൗത്യം ഏൽപ്പിച്ചു വിട്ടതെന്ന് ആലോചിക്കുമ്പോൾ അഭിമാനം തോന്നുന്നു. താങ്ക് യു സാർ. അവന്റെ ഒരു ഒട്ടിക്കത്ത് ബൊക്കെ ഓപ്പറേഷൻ, ഇതിങ്ങനെ ഒരു കോപ്പ് ഓപ്പറേഷൻ ആവുന്ന എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. സാറിന് എങ്ങനെ അറിയാം? സാർ ത്രികാലജ്ഞാനിയാണോ? വായ ഇറക്കണ്ട, മരക്കഴുതേ. എനിക്കറിയാം ആ ബൊക്കെ ഈ ബൊക്കെയാണെന്ന്. ഞാൻ കരുതി ഈ ബൊക്കെ വേറെ ബൊക്കെയാണെന്ന്. ഇപ്പൊ എല്ലാം മനസ്സിലായി, നിന്റെ ബൊക്കെയാണ് ആ ബൊക്കെയെന്ന്. ഏതായാലും എന്റെ ബൊക്കെ ഹാഫ് ബോയിൽഡ് ആയി. ഇനിയിപ്പ എന്താ ചെയ്യാ? വേറെ പദ്ധതികൾ ആലോചിക്കാം. വേണ്ട, ഒരു പദ്ധതി പറയുമ്പോള്ള പദ്ധതി തന്റെ. ഞാനാണോ പോയിസം മിക്സ് ചെയ്തു? മിക്സ് ചെയ്തു. ഏത് ഗ്ലാസ്സിൽ? ഈ ഗ്ലാസ്സിൽ. ഉറപ്പാണല്ലോ. വേണ കുടിച്ചു നോക്കൂ. കൊണ്ടുപോടോ. ഈ കളങ്കഥയുടെ ഉത്തരം പറ. ഓ മൈ ഗോഡ്, എനിക്ക് ഒന്നും മനസ്സിലായോ? ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, നമ്മുടെ ചാപ്ലിന്റെ ജന്മദിനം പ്രമാണിച്ച് നമുക്ക് ഒരു ഗ്ലാസ് പായസം കുടിക്കാം. മെനി മെനി ഹാപ്പി റിട്ടേൺസ് ഓഫ് ദി ഡേ ചാപ്ലിൻ. താങ്ക് യു മാഡം. നാൻസിക്ക് കൊടുക്ക്. തൊലയ്ക്കേ. അതായത് ഇത് നെല്ല്, ഇത് തോണി, ഇത് കോഴി, ഇത് തോണിക്കാരൻ, ഇത് കുറുക്കൻ. ഈ കുറുക്കനും കോഴിയും കൂടെ ഒരിടത്ത് നിർത്തിയാൽ കുറുക്കൻ കോഴി പിടിക്കും. ഈ നെല്ലും കോഴിയും കൂടെ ഒന്നിച്ച് വെച്ചാൽ നെല്ല് കോഴി. ഈ തോണിയില് രണ്ടൈറ്റത്തിൽ കൂടുതൽ കയറ്റിയാൽ തോണി മുങ്ങും, കയറ്റാൻ പറ്റില്ല. അപ്പോ എല്ലാ ഐറ്റത്തിനും കൂടി എങ്ങനെ അക്കരെ കടത്തും, അതാണ് ഇവിടുത്തെ പ്രശ്നം. കുറുക്കൻ കോഴിയെ തിന്നാൻ പാടില്ല, കോഴി നെല്ല് തിന്നാൻ പാടില്ല, തോണി മുങ്ങാൻ പാടില്ല, ഒന്നിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല. ഒന്നും മനസ്സിലാക്കാൻ പാടില്ല. ഓക്കെ, കുടിക്ക്. ഞാനും കുടിക്കാം. നല്ല ബെസ്റ്റ് പായസം എടുക്കൂ, കുടിക്കൂ. സാറ് പൈസ കുടിക്കണം സാർ. നീ കുടിക്ക്. എന്റെ ജന്മദിനമല്ലേ സാറ് കുടിക്കണം? നിന്റെ ജന്മദിനമല്ലേ, നീ കുടിച്ചാ മതി. സാറ് കുടിക്കുന്നതാണ് എനിക്ക് സന്തോഷം. നീ കുടിക്കുന്ന എനിക്ക് സന്തോഷം. അല്ല, അങ്ങനെ പറയരുത്. സാർ കുടിച്ചാ എടുത്ത് കുടിക്കണം. നീ കുടിച്ചതിന്റെ ബാക്കി ഞാൻ കുടിച്ചോ. നല്ല ടേസ്റ്റ്. കുടിക്കൂ, കുടിക്കൂ. അങ്ങൾ കുടിക്കുന്നില്ലേ? എന്റെ ആൽബം സാറെ, കുറച്ച് പണം ഉണ്ടാക്കാൻ വേണ്ടിട്ടാണ് നിങ്ങളുടെ ഈ ദൗത്യം ഞാൻ ഏറ്റെടുത്തത്. സാറിന്റെ ഇടപെടൽ കാരണം എന്റെ പ്ലാനിങ് എല്ലാം പൊളിയാണ്. ഇക്കണക്കിന് പോയാൽ ഞാൻ കുത്തുവാള എടുക്കുന്നു മാത്രമല്ല എന്റെ പുകയും കാണും. ഇതിലും നല്ല ജയിലിൽ പോയി ഉണ്ട തിന്നെയായിരുന്നു. അപ്പൊ ഉണ്ട തിന്നാന്ന് തീരുമാനിച്ചോ? ഉണ്ട, എന്നെ കൊണ്ടത് പറയിപ്പിക്കരുത്. ഞാൻ ഈ പണി നിർത്തി സ്ഥലം വിടുകയാണ്. പക്ഷെ ആ ഫോട്ടോ എന്റെ കയ്യിൽ ഉണ്ടെന്നുള്ള കാര്യം മറക്കണ്ട. അയ്യോ, ഇയാളെന്റെ ഉയരം കൊണ്ടേ പോവും. താൻ വിഷമിക്കണ്ട, നാളത്തെ കൊണ്ട് നമുക്ക് അവളുടെ കഥ കഴിക്കാം. എന്നാ കഥ പറയൂ. രാവിലെ നാൻസി പള്ളിയിൽ പോകുന്നുണ്ട്. അച്ഛവിന് സുഖമില്ലാത്തത് കൊണ്ട് അവൾ ഒറ്റക്കായിരിക്കും, അല്ലെങ്കിൽ മറ്റവനെയും കൂട്ടി. ആരേ? ആ ചാർലിയെ. പള്ളിയിൽ പോയാൽ പിന്നെ അവർ തിരിച്ചു വരരുത്. ഒരു മോട്ടോർ ആക്സിഡന്റ്. എങ്ങനെ? കാറിന്റെ ബ്രേക്ക് കട്ട്. ഐഡിയ. ഇത് ഞാൻ ഏറ്റു. പിന്നെ കേരളം ആയതുകൊണ്ട് ഒരു കാര്യം വളരെ ശ്രദ്ധിക്കണം. അതായത് നമ്മൾ ഈ കാർ ഓവർടേക്ക് ചെയ്യുമ്പോൾ റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുത്താൽ ലെഫ്റ്റിലേക്കാണ് ടേൺ ചെയ്യാം. അതുപോലെ ലെഫ്റ്റിലെ ഇൻഡിക്കേറ്റർ കൊടുത്താൽ റൈറ്റിലേക്ക് ടേൺ ചെയ്യണം. ഓക്കെ. പിന്നെ നമ്മൾ ഇറങ്ങുമ്പോൾ ഈ റൈറ്റ് ഡോർ തുറന്നിട്ട് ലെഫ്റ്റ് കൂടി ഇങ്ങനെ ലെഫ്റ്റ് റൈറ്റ് ആയിട്ട്. ഓക്കെ ഓക്കെ, കരി ഓൺ കരി ഓൺ. എന്തോ ഒരു ഒരു പക്ഷിക്ക് രണ്ട് വെടി, ഒരു വെടിക്ക് രണ്ട് പക്ഷി. താനെന്തിനാ ഇവിടെ കിടന്നിങ്ങനെ കറങ്ങുന്നേ? ഞാൻ കറങ്ങല്ലോ, നിക്കുവല്ലേ. അത് മനസ്സിലായി. എന്തിനാ ഇവിടെ ഇങ്ങനെ നിക്കുന്നേ? അല്ല, ഞാൻ വരുന്നില്ല, നിങ്ങൾ പൊക്കോളൂ. ഡ്യൂട്ടിയിൽ സിൻസിയർ ആയിരിക്കണം.
ഒരു ബോഡി ഗാർഡ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ബോഡിയുടെ കൂടെ ഉണ്ടായിരിക്കണം. കേറൂ. അല്ല, നിങ്ങൾക്ക് പലതും സംസാരിച്ചോണ്ട് പോവാമല്ലോ. സംസാരിക്കാനുള്ളതൊക്കെ നേരത്തെ സംസാരിച്ചു കഴിഞ്ഞു. അല്ല, വേറെ പലതും കാണുമല്ലോ. ഞാനൊരു ജെന്റിൽമാനാ. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ചീപ്പല്ല ഞാൻ. ഞാനൊരു ജെന്റിൽമാൻ ആയതുകൊണ്ട് ഇത് വരാൻ മടിക്കും. ജെന്റിൽമാൻ ആണെങ്കിൽ ധൈര്യമായിട്ട് വരാം. ചാർലി ചാപ്ലിൻ. ചാർലി ചാപ്ലിൻ. ചാപ്ലിൻ എന്താ, ദൈവത്തിൽ വിശ്വാസമില്ലേ? ദൈവത്തിൽ വിശ്വാസം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ കാറിൽ കയറാൻ പോകുന്നത്. എനിക്ക് നിന്നെ വിട്ടോളൂ വിട്ടോളൂ. ചൂക്ക് ചൂക്ക്. ഒരു വെടിക്ക് മൂന്ന് പക്ഷി. സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു. എൻ സ്വദേശം കാൺമതിനായി ഞാൻ തനിയെ പോകുന്നു. സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു. ചാപ്ലിൻ നന്നായിട്ട് പാടുന്നുണ്ടല്ലോ. ഈ അവസരത്തിൽ ആര് പാടിപ്പോവും? ഇതൊന്നും അല്ല ചാപ്ലിന്റെ പാട്ട്, വേറെ ചില വെസ്റ്റേൺ മ്യൂസിക് ഉണ്ട് കയ്യില്. പക്ഷേ വെള്ളം അടിക്കുമ്പോൾ പാടുന്ന പാട്ട് പറയട്ടെ. എന്നെ ഇവിടെ ഇറക്കി വിടുവോ? ഓ ജീസസ്, വണ്ടിക്ക് ബ്രേക്ക് ഇല്ല. ബ്രേക്ക് ചവിട്ട്, പമ്പ് ചെയ്ത് ചവിട്ട്. ഗിയർ മാറ്റ്, ഗിയർ തവിട്ടില്ല. ഒന്നും പറ്റിയില്ല. ഈശ്വര ദൈവാനുഗ്രഹം, അല്ലെങ്കിൽ ഒരു മുള്ള പോലും കൊള്ളാതെ ഇങ്ങനെ രക്ഷപ്പെടാൻ പറ്റുമോ? ഈശ്വരനപ്പൊ വന്നത് ചാർലിയുടെ രൂപത്തിലാ. അതെന്താ ഈ ചാർലിയുടെ പേര് പറഞ്ഞപ്പോ ഒരു ബാർലി ബിസ്ക്കറ്റ് തിന്ന പോലൊരു പശിമ. എനിക്കറിയില്ല, ചന്ദ്രലേക്ക് അങ്ങനെ തോന്നിയോ? അയ്യടാ, അത് എന്റെ നാവിന്ന് കേക്കാൻ ഒരു സുഖം ഉണ്ടല്ലേ മോളെ. ഏയ്, അങ്ങനെയൊന്നും ഇല്ല. എന്നാൽ അങ്ങനെ എന്തോ ഉണ്ട്. ശ്രീരാമചന്ദ്രൻ വില്ലൊടിച്ച വിവരം പറഞ്ഞ സീതാദേവിയെ പോലെ കാത്തിരുന്ന കണവൻ കൺമുമ്പിൽ പ്രത്യക്ഷപ്പെടുമ്പോഴുള്ള ഒരു ആനന്ദ കുളിർ പോയി. എങ്ങനെ എങ്ങനെ? അയ്യടി, അതറിയണമെങ്കിലേ ഞങ്ങളുടെ അനന്തപുരം അർദ്ധനാരീശ്വര തിയേറ്റേഴ്സിന്റെ ശ്രീരാമ പട്ടാഭിഷേകം ഡ്രാമാസ്കോപ്പ് വാനിഷിംഗ് ബാലെ ഒന്ന് കാണണം. കാണോ? ഞങ്ങൾ അഭിനയ മുഹൂർത്തങ്ങൾ വാരി വാരി വെതറുകയുള്ളൂ. പാടുന്നതും പറയുന്നതും ഞങ്ങളല്ല പിന്നണിക്കാരാ. ഈ കാണിച്ച രംഗവേ ശ്രീരാമന്റെ വില്ലൊടിഞ്ഞ ഒച്ച കേട്ട് സീതാദേവി ആനന്ദിച്ച രംഗവാ. അപ്പോ ധീരന്മാരെ കണ്ട ഏത് പെൺകുട്ടിക്കും അയാളോട് ഇഷ്ടം തോന്നുന്നു? തോന്നണം, തോന്നിക്കഴിഞ്ഞു. ഹലോ വാസു, കേട്ടുവാ? വാസന്തി, അല്ല നമ്മുടെ കാര്യം ഇനി ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോണോ? ഇപ്പൊ തന്നെ ലേശം നീണ്ടിട്ടുണ്ടോ എന്നൊരു സംശയം. അതല്ല, അതൊക്കെ അച്ചൂട്ടൻ തന്നെ തീരുമാനിച്ചാ മതി. ഞാൻ ഇപ്പോഴും റെഡിയാ. കൈ നാല് കാശില്ലാതെ എങ്ങനെയാന്ന് കരുതിയ? അതിനൊരു വഴി കണ്ടുപിടിക്കണം. നാൻസിമോളോട് ചോദിച്ചാൽ അത് എന്തിനാണെന്ന് ചോദിച്ചാ ആകെ ചമ്മു. എസ്റ്റേറ്റിലേക്ക് പോകുന്ന വഴി നാൻസിമോളുടെ ഒരു ചെറിയ വീടും പറമ്പ് ഒഴിഞ്ഞു കിടപ്പുണ്ട്. ഒതുക്കത്തിൽ പറഞ്ഞ് അതിങ്ങ് എഴുതി വാങ്ങിച്ചാ മരിക്കും വരെ നമുക്ക് കിടക്കാൻ ഒരു കൂരയായി. അച്ചോട്ടൻ വിചാരിച്ച നടക്കും. നോക്കട്ടെ, ചോദിക്കാൻ എനിക്കും ഒരവകാശം ഉണ്ടല്ലോ. കൊല്ലം എത്രയായി വളയം പിടിക്കാൻ തുടങ്ങിയിട്ടെ? പറയൂ, ചാർലിയെ കുറിച്ച് എനിക്കെല്ലാം അറിയണം. അങ്ങനെ ഒരുപാടൊന്നും എന്നെ കുറിച്ച് പറയാനില്ല. തികച്ചും അനാഥനായി വളർന്നു വന്ന ഒരുവന് അവനെ കുറിച്ച് എന്താ പറയാനുണ്ടാവുക? കിട്ടാത്ത സ്നേഹത്തിന്റെയും
നിഷേധിക്കപ്പെട്ട അവകാശങ്ങളുടെയും തഴയപ്പെട്ട നിമിഷങ്ങളുടെയും ഒരു ശോകകഥ. ദാറ്റ്സ് ഓൾ. അപ്പോ അനാഥത്വത്തിന്റെ കാര്യത്തിൽ നമ്മൾ രണ്ടുപേരും തുല്യരല്ലേ? നാൻസിയുടെ മമ്മിയും ഡാഡിയും ആക്സിഡന്റിൽ മരിച്ചു പോയതല്ലേ? ഇപ്പോ അവരെ കുറിച്ചുള്ള ഓർമ്മകളെങ്കിലും മനസ്സിലുണ്ടല്ലോ. ഞാൻ എന്റെ ഡാഡിയും മമ്മിയും കണ്ടിട്ടേ ഇല്ല. ചാർലി സോറി, ഞാൻ വെറുതെ ആവശ്യമില്ലാത്തൊക്കെ പറഞ്ഞ നാൻസി ബോറടിപ്പിച്ചല്ലേ. അപ്പോ മറ്റുള്ളവരെ ചിരിപ്പിക്കുമ്പോഴൊക്കെ ഈ മനസ്സ് നിറയെ തേങ്ങലായിരുന്നു അല്ലേ? ആയിരുന്നു നാൻസിയെ പരിചയപ്പെടുന്നതുവരെ. പക്ഷെ ഇപ്പോ ഇപ്പൊ ഞാൻ ഹാപ്പിയാ. ആഗ്രഹിച്ചതെല്ലാം വരമായി കിട്ടിയവരവരെ പോലെ. സത്യം 100% സത്യം. അപ്പോ അച്ഛമ്മ എന്താ പറഞ്ഞേ? എസ്റ്റേറ്റിലേക്ക് പോകുന്ന വഴിക്ക് ആ ഒഴിഞ്ഞിടക്കുന്ന വീടും പറമ്പും. ഓ, അത് ശരി. അപ്പൊ നിങ്ങളൊക്കെ കാണിക്കുന്ന സ്നേഹത്തിന്റെ പിന്നിലെ കാരണങ്ങൾ ഇതൊക്കെയാണല്ലേ? അയ്യോ കുഞ്ഞ, ഞാനത് അത്യാഗ്രഹം കൊണ്ട് പറഞ്ഞതല്ല, കഷ്ടപ്പാട് കൊണ്ട് പറഞ്ഞു പോയതാ. ഇപ്പൊ എനിക്ക് ചെറിയൊരു സംശയം. എന്താ കുഞ്ഞ്? സുഖമില്ലെന്നും പറഞ്ഞ് മാറിയിട്ട് കാറിന്റെ ബ്രേക്ക് അയച്ചു വെച്ചത് നിങ്ങളല്ലേ? എന്റെ പൊന്നു കുഞ്ഞ്, അത് ഞാനല്ല. പിന്നെ ആരാ? അയ്യോ അതെനിക്കറിയില്ല. എല്ലാം ഞാൻ തെളിവോടെ പിടിക്കുന്നുണ്ട്. തൽക്കാലം അച്ഛമ്മ എസ്റ്റേറ്റിൽ എന്തെങ്കിലും പണി ചെയ്താ മതി. വിനാശകാലേ വിപരീത ബുദ്ധി. കേട്ടോടി, എന്റെ പൊന്നെ, പട്ടുവത്തേന്നെടുത്ത് തേക്കടലോട്ട് ഇട്ട പോലെ ആയി പോയല്ലോ എന്റെ ജീവിതം. അച്ചുകെട്ടനാ അങ്ങനെ ചെയ്തെന്ന് നാൻസി പറഞ്ഞപ്പോ സത്യം പറഞ്ഞ ഞാനും ഞെട്ടിപ്പോയി. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന തെറ്റല്ലേ അച്ചുട്ട? എങ്ങനെ? കാറിന്റെ ബ്രേക്ക് അഴിച്ചു വെച്ചത്. എന്റെ പൊന്നു കുഞ്ഞു, കഴിഞ്ഞ മനസ്സാ വാജ കമ്പറണ അറിയാത്ത കാര്യമാ. ഞാൻ വെറുതെ പറഞ്ഞല്ലേ അച്ചുട്ടാ. എനിക്ക് ഇതിന്റെ പിന്നിൽ ആരൊക്കെയാ കളിക്കുന്നൊക്കെ എനിക്ക് വ്യക്തമായ തെളിവുകൾ കിട്ടി. ആരാന്നൊക്കെ ഞാൻ പിന്നെ പറയാം. എന്തായാലും താമസിയാതെ അവരെല്ലാം കുരു. ചാർലി, നീ നാൻസി കുഞ്ഞിനോട് പറഞ്ഞിട്ട് എന്നെ ഇങ്ങോട്ട് തിരിച്ചു വിളിപ്പിക്കണം. ഒന്നുമില്ലേ, നിനക്ക് ജോലി വാങ്ങിച്ചു തന്നത് ഞാനല്ലേ? ജോലി വാങ്ങിച്ചെന്ന കഥയൊന്നും ഇപ്പോ വിളമ്പണ്ട. അതെന്റെ സ്മാർട്ട്നെസ്സും പെർഫോമൻസും ഒക്കെ നാൻസിക്ക് ഇഷ്ടപ്പെട്ടതുണ്ട്. അത് വിടാ. എന്നാലും നിനക്കൊരു കടമയില്ലേ? എന്തോ എന്നോടൊരു കടപ്പാടില്ലേ? കടപ്പാടിന്റെ കാര്യമൊക്കെ ഇവിടെ നിൽക്കട്ടെ. അച്ചുട്ടൻ തൽക്കാലം ഇവിടെ പോ. ഇവിടെ ഇങ്ങനെ കിടന്ന് കറങ്ങുന്ന കണ്ടാൽ എന്റെ ജോലി കൂടി ചിലപ്പോൾ. അതെന്താ? അച്ചുട്ടൻ ധൈര്യമായിട്ട് പോ, നമുക്ക് ശരിയാക്കാം. ചെല്ല്. ആ എന്താ വിശ്വനാഥ? മാഡത്തിന് ഒന്ന് കണ്ട് സൈൻ വാങ്ങണം. അതിനെന്താ ഞാൻ ചെയ്യാലോ? സോറി സർ, ഇനി മുതൽ മാഡം തന്നെ സൈൻ ചെയ്യണം. മോളെ, ആ ഫയലൊക്കെ ഒന്ന് സൈൻ ചെയ്ത് കൊടുത്തേ. മാഡം എസ്റ്റേറ്റിലേക്ക് ഒരു ദിവസം വരണം. തൊഴിലാളികളെല്ലാം മാഡത്തെ കാത്തിരിക്കുകയാണ്. തീർച്ചയായും. താങ്ക് യു മാഡം. എന്നാ പിന്നെ മോളെ, ഫയലിലും മറ്റും ഒപ്പിടുമ്പോൾ ശരിക്കും ചെക്ക് ചെയ്തിട്ട് വേണം. എല്ലാം കള്ളന്മാരാ. ഞാൻ ചെക്ക് ചെയ്തു അങ്കിൾ. നാൻസി, അങ്കിളിന് നിന്നോട് ഒരു കാര്യം പറയണം. എന്താ അങ്കിൾ? മോൾക്കറിയാലോ, നിന്റെ ഡാഡിയും മമ്മിയും മരിച്ചതിന് ശേഷം നിന്നെയും നിന്റെ സ്വത്തുക്കളെയും സൂക്ഷിക്കാനും രക്ഷിക്കാനും വിവാഹം വരെ വേണ്ടെന്ന് വെച്ചവനാ നിന്റെ ഈ അങ്കിൾ. അതല്ല, എനിക്ക് അറിയാവുന്ന കാര്യങ്ങളല്ലേ? അറിയാലോ, ഞാൻ നിന്റെ നന്മ മാത്രമേ ആഗ്രഹിക്കുന്നു. അങ്കിൾ കാര്യം ഇനി പറഞ്ഞില്ല. പറയാം, ആ ചാർലി അവൻ ആളത്ര ശരിയാണെന്ന് തോന്നുന്നില്ല. അവന്റെ മട്ടും ഭാവവും കണ്ടിട്ട് ശരിക്കൊരു ഫ്രാബിലായി. യു ആർ മിസ്റ്റേക്കൻ. അങ്കിൾ വിചാരിക്കുന്ന പോലെ ഒരാളല്ല ചാർലി. മോളെ, അങ്കിൾ പറയുന്നത് ഈ കാ. സോറി അങ്കിൾ, ഇതൊഴിച്ച് മറ്റെന്ത് പറഞ്ഞാലും ഞാൻ ആലോചിക്കാം. വേറെന്തെങ്കിലും പറയാനുണ്ടോ? എന്താ അങ്കിൾ, വിട്ട മിസൈൽ സ്വന്തം തലയിൽ തന്നെ തിരിച്ചു വീണല്ലേ? വേലക്കാരൻ വേലക്കാരന്റെ നിലയിൽ നിന്നാ മതി. തലേക്കാരൻ തലയിൽ കയറാതിരിക്കുന്നതാ എല്ലാവർക്കും നല്ലത്. മര്യാദക്കാണെങ്കിൽ നമ്മൾ രണ്ടുപേർക്കും അവനവന്റെ കാര്യം നേടാം. അല്ലെങ്കിൽ കുതിരക്കാരനായി വന്നവൻ കുടുംബക്കാരനാകും, കുടുംബക്കാരനായി നിന്നവൻ പിച്ചക്കാരനുമായി മാറും. ആര് പിച്ചക്കാരനാകും, ആര് കുടുംബക്കാരനാകും എന്ന് നമുക്ക് കാണാം. സോറി അങ്കിൾ, അത് കാണാൻ താങ്കൾ ഈ ഭൂമുഖത്ത് തന്നെ ഉണ്ടായിരുന്നു വരില്ല. ആപ്പിൾ കഴിക്ക്. ഇത് ഞാനാണ്, ഞാനാണ് എന്റെ സഹോദരൻ ഭീമൻ, ഭീമൻ, ഭീമൻ. ഇറങ്ങി വരൂ, ഇറങ്ങി വരൂ അനിയത്തി പ്രാവേ, ഇറങ്ങി വരൂ അനിയത്തി പ്രാവേ. എന്താ ഹനുമാൻ ചേട്ടാ മൈക്ക് വെച്ചൊരു അനൗൺസ്മെന്റ്?
ഹനുമാൻ അല്ല വാനര, ഭീമൻ. ഭീമൻ രണ്ടായാലും ഏതാണ്ട് ഒന്നാണല്ലോ. എന്തായാലും ഈ ശരീരത്തിന് പറ്റിയ പേര് ആരിട്ട് ഇത്ര കൃത്യമായിട്ട് ഈ പേര് ഇട്ട ആളൊന്ന് കാണാൻ പറ്റുമോ? എന്തിനാ? അല്ല, ആ വലിയ മനുഷ്യനെ കണ്ടൊന്ന് വന്നിക്കാനാ. പോയോ? മിസ്റ്റർ ബാർലി. ബാർലി അല്ല, ചാർലി. ഇവിടെ നിങ്ങൾ ഏറെ വൈകിപ്പോയി. അച്ഛൻ കാലയവനികക്കുള്ളിൽ മറിഞ്ഞിട്ട് നീണ്ട 5 രംഗങ്ങൾ കഴിഞ്ഞു. രംഗോ? ഒരു കലാകാരനെ സംബന്ധിച്ച് ഓരോ വർഷവും ഓരോ രംഗങ്ങളാണല്ലോ. ഓ, അങ്ങനെ. അതൊക്കെ പോട്ടെ. എന്റെ അനിയത്തി പ്രാവ് എവിടെ? പ്രാവൊക്കെ നേരത്തെ പറന്നു പോയി. വേണ്ട, ഇതാണ് എനിക്ക് പിടിക്കാത്തത്. ഞാൻ വന്നിട്ട് പോയാ മതി പ്രത്യേകം പറഞ്ഞതാ. രീവീടന കാലമാണ്, വിശ്വസിക്കാൻ കൊള്ളൂല. ആംബ്ലിഫയറിന്റെ കണ്ടൻസർ പോലെയാണ് ഞാൻ അവളെ കൊണ്ടു നടക്കുന്നത്. വയറും നിളകിയാ മതി, ജീവിതം മൊത്തം അടിച്ചു പോകുമ്പാർലി. വയറിളകിയാവല്ല ഡോക്ടറെയും കാണിച്ച പോലെ. ആ വയറിന്റെ കാര്യമല്ല പറഞ്ഞത്, ഈ വയറിന്റെ കാര്യമാ ബാർലി. ബാർലി അല്ല, ചാർലി. ആ രണ്ടായാലും സ്വിച്ച് ബോർഡ് ഒന്നല്ലേ. എന്നാലും പേര് രണ്ടാണല്ലോ. അതിരിക്കട്ടെ, ആ മറ്റേ മരം കൊണ്ട് എന്തേ? അകത്തുണ്ട്, വിളിക്കാം. എന്തേ? അവനോട് ലൈൻ കൊടുക്കുമ്പോ സൂക്ഷിച്ചു കൊടുക്കണമെന്ന് പറ. ഇല്ലെങ്കിൽ ന്യൂട്രൽ ബേസ് തിരിഞ്ഞു പോകും. ന്യൂട്രൽ ബേസ് തിരിഞ്ഞു പോയാൽ അവന്റെ ആംപ്ലിഫയർ അടിച്ചു പോകും. ഞാനൊരു ഇലവൻകേ വേണമെന്ന കാര്യം മറക്കണ്ടെന്ന് പറഞ്ഞാൽ ഇത് നേരിട്ട് തന്നെ പറ വിളിക്കാം. പറഞ്ഞാ മതി, പോയിട്ടൊരു അത്യാവശ്യ കാര്യമുണ്ട്. ചാപ്ലിൻ ചേട്ടാ, ചേട്ടന്റെ കാര്യം കട്ടപ്പുക. പാടില്ല പാടില്ല, നമ്മൾ രണ്ടും സൈസു കൊണ്ടൊട്ടും ശരിയാവില്ല. പെണ്ണേ, ആവശ്യമില്ലാതെ ജനറേറ്ററിന്റെ അകത്ത് ഡീസൽ ഒഴിക്കുന്നത് പലവട്ടം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. മഴ വർക്കടി വഴി അതല്ലേ? ഇവിടെ ആരാ ഇങ്ങനൊരു വഴി വന്നത്? അല ചെക്കലോ ചെക്കലോ ചെക്കലോ, കുട്ടിക്കാലത്ത് കാർന്നമാര് പള്ളിക്കൂടത്തിൽ പറഞ്ഞു വിടുമ്പോ പറങ്ങാണ്ടി പറക്കാൻ പോയാൽ ഇങ്ങനെ എന്നെ എന്നെ വാടും. എന്താ പറഞ്ഞു മനസ്സിലായില്ല? അല്ല, ഞാൻ ഭീമേട്ടന്റെ ശരീരത്തിന് വണ്ണമില്ലല്ലോ എന്ന് പറഞ്ഞതായിരുന്നു. എണ്ണത്തിലും വണ്ണത്തിലും ഒന്നല്ല മനുഷ്യന്റെ സത്ത. ഞാൻ ഭീമേട്ടനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല. ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായി? വന്നതിന്റെ കാര്യം? ഞാൻ ചന്ദ്രലേഖയെ കൂട്ടിക്കൊണ്ടുപോകാനാണ്. ഓ, അതാണോ ചന്ദ്രലേഖയെ? എന്താ പറഞ്ഞത്? ചന്ദ്രലേഖയെ കൂട്ടിക്കൊണ്ടുപോകാനോ? മാഡം പറഞ്ഞിട്ടാണ് ഡാൻസ് ഓടിപ്പിക്കാൻ. അന്യപുരുഷ നിഴൽ. അതിന് ഞാൻ നിങ്ങൾക്ക് അന്യപുരുഷനാണോ? ആണോ ചന്ദ്രലേഖ? ഏതായാലും കുട്ടികളൊക്കെ ഇതുവരെ വന്നില്ലേ, ഇനി ഡാൻസ് പഠിപ്പിച്ചു ഞാൻ കുറ്റിയിട്ടോളാം. നിങ്ങളുടെ അകത്ത് പോയാ പറഞ്ഞത്? അപ്പൊ ചന്ദ്രലേഖ ഞാൻ എത്തിക്കൊള്ളാം. അങ്ങോട്ട് വരാൻ വണ്ടിയും കിട്ടിയൊന്നും ഇല്ല. സ്വന്തമായിട്ട് കപ്പൽ വരുണ്ടാകുന്ന ഫാമിലിയാണോ? കപ്പൽ കയറിയ ശരീരം ഉണ്ടെന്ന് കണ്ടാ പറയല്ലോ. അതൊക്കെ രോഗിക്ക് വേണ്ടി അച്ഛൻ വെച്ച് തള്ളി. എന്നിട്ടായിരിക്കും മൈക്ക് ഉണക്ക ബാലയായിട്ട് ഇവിടെ കൂടിയത്. മൈക്ക് ഉണക്ക ബാലയെ മാത്രമല്ല മറ്റ് പലതുണ്ട്. കാണോ? വേണ്ട, കണ്ടാലിന്റെ കൺട്രോളിൽ വിടും. എനിക്ക് നിയന്ത്രിക്കാനാവില്ല. ചന്ദ്രലേഖ വരൂ, പോകാം. ചന്ദ്രലേഖ പോകാത്ത ചന്ദ്ര. എന്റെ പൂജാപുഷ്പമേ, എന്റെ മാനസ സരോവരത്തിൽ മസിലുള്ളവർക്കേ സ്ഥാനമുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. ഈ കാമാന്തൻ അതിനായി പരിശ്രമിക്കുകയാണ്. നല്ല അഭ്യാസിയാണെന്ന് തോന്നുന്നു. അങ്ങനൊന്നുമില്ല, ഒന്ന് രണ്ട് അഭ്യാസങ്ങൾ അറിയാം. കണ്ടപ്പോ നല്ല മുഖപരിചയം തോന്നി, അതാ ചവിട്ടാൻ പറഞ്ഞത്. അയ്യോ ചവിട്ടരുത്, ഞാനിപ്പോ ശരീരം പുഴുങ്ങി തിരുവി ഇളയതായി നിൽക്കുകയാണ്. ആ ചവിട്ടല്ല, വണ്ടി ചവിട്ടിയ കാര്യമാണ്. അല്ലേ, മുഖത്തെന്താ വാരി പൂശിയിരിക്കുന്നത്? സൗന്ദര്യം വരുത്താനുള്ള ഫേഷ്യൽ ക്രീം. ഇതിട്ട വല്ല മാറ്റവും വരുമോ? സ്ഥലമാറ്റം വരും. അയ്യോ, ഇപ്പൊ തന്നെ ഒരു മാറ്റം കഴിഞ്ഞു വന്നതേ ഉള്ളൂ, ഇനി ഒരു മാറ്റം കൂടെ താങ്ങാനുള്ള ശേഷി ഈ ശരീരത്തിനില്ല. എന്താ പേര്? ചാപ്ലിൻ. ചാപ്ലിൻ? മിസ്റ്റർ ചാപ്ലിൻ, ഈ റോസ് വില്ല എവിടാന്നറിയോ? റോസ് വില്ല ഇവിടുന്ന് 4-ാമത്തെ വളവില് 3-ാമത്തെ വളവില് വീടാണ്. താങ്ക് യു, താങ്ക് യു. ചാപ്ലിൻ അഭ്യാസം തുടർന്നോളൂ. ഓ,
ഒരു മുട്ട എടുക്കുന്നതിൽ വിരോധമുണ്ടോ? മുട്ട എടുക്കുന്നതിൽ വിരോധമില്ല, മുട്ട അടിക്കരുത്. നിർദോഷിയാണ്, ഞങ്ങൾ എന്തിനാ മുട്ട അടിക്കുന്നത്? മുട്ട എടുക്കുവാണേ. ഓ, അപ്പോ സാധനം നല്ല രുചിയായിരിക്കും. വല്ലതും പറഞ്ഞായിരുന്നോ? ഇല്ല, എന്തോ പറഞ്ഞ പോലെ തോന്നി. ഒന്നും പറഞ്ഞില്ല. ഒന്നും വിചാരിക്കരുത്, ഒരു മുട്ട കൂടെ എടുക്കുക. അല്ലെങ്കിൽ വേണ്ട, ഒരു മൂന്നാലഞ്ചെണ്ണം കയ്യിലിരിക്കട്ടെ, പോന്ന വഴിക്ക് പട്ടി ഉണ്ടേൽ എറിയാം. പട്ടി? ഇതെന്ത് പാലാ? അമ്മഞ്ഞ പാല്. കുട്ടി, ഇത് വെസ്റ്റേണും ബ്രേക്ക് ഡാൻസും ഒന്നുമല്ല. ഭരതനാട്യം എന്ന് പറയുന്നതേ മെയ് വഴങ്ങി തന്നെ ചെയ്യണം, മുഖത്ത് ഭാവവും വരണം. അങ്ങോട്ട് മാറിയെന്നേ നോക്ക്. ആരത്? ഭീമൻ ചേട്ടനോ? അല്ല, അർജുനൻ. അപ്പൊ പേര് മാറ്റിയോ? പേര് മാത്രമല്ല, തന്റെ മോന്റെ ഷേപ്പ് വരെ ഞാൻ മാറ്റും. എന്തിന്? പലവട്ടം ഞാൻ പറഞ്ഞിട്ടില്ല എന്റെ പെങ്ങളിങ്ങനെ ഒളിഞ്ഞു നോക്കരുതെന്ന്? ഒളിച്ചു നോക്കിയതല്ലേ ഉള്ളൂ, ഒളിച്ചു ഓടിയില്ലല്ലോ. അപ്പൊ ഒളിച്ചോടാനുള്ള പരിപാടി ഉണ്ടല്ലേ? എന്താ ചാർലി, ഒരു ജീവ പര്യന്തം എത്ര വർഷം എന്നറിയാമോ? അങ്ങനെ ഇത്ര വർഷം ഒന്നുമില്ല, എത്ര വർഷം വേണോ ആകാം. എന്തായാലും മിനിമം ഒരു 15 കൊല്ലം വരും. എന്തിനാ? നിന്നെ കൊന്നിട്ട് ജയിലിൽ പോയി. ജയിലിൽ പോകാനൊക്കെ നിങ്ങൾക്ക് പിന്നീട് അവസരം കിട്ടും, ഇഷ്ടംപോലെ കിട്ടും. പെണ്ണുങ്ങൾ ഡാൻസ് കളിക്കുന്നിടത്ത് തനിക്ക് എന്താണോ കാര്യം? അവരുടെ ചുവടുകൾ ശരിയാണോ എന്ന് സസൂക്ഷ്മ നിരീക്ഷിക്കായിരുന്നു. ഇയാളെ കലാമണ്ഡലൻ ചാപ്ലിൻ ആയിരുന്നു. ഹേയ് ചോദിക്ക് ചാർലി. ആ ഭീമത, ഭീമത്തൻ കൂൾ ഡൗൺ, അവിടെ ചെന്ന് കാവലേക്ക് പോയി. കാവലേക്ക് പറഞ്ഞോണ്ട് മാത്രം. ഓക്കെ ഓക്കെ, ഈ ബോഡി ഗാർഡിന്റെ കാര്യം ഞാൻ ഡീൽ ചെയ്തോളാം. എന്റെ തിരക്കാ കൈ കൊണ്ട് ചെയ്തറിയാം. പഴയ ചെറ്റ സ്വഭാവം കാണിച്ചോണ്ടല്ലോ. സ്നേഹിക്കുന്ന ഒരു കുറ്റമാണോ? സ്നേഹിക്കുന്നത് കുറ്റമല്ല, പക്ഷെ നിന്നെ പോലുള്ള തെണ്ടികൾ സ്നേഹിക്കുന്നത് കുറ്റമാ. സൂര്യ, ചന്ദ്ര, ചാർലി, ചാപ്ലിൻ, ആവശ്യമില്ലാതെ ഇവിടെ കിടന്ന് ചുറ്റി കളിച്ചോണ്ടല്ലോ. എന്റെ ചേർപ്പ് ഭഗവതി, ചന്ദ്രലേഖ എന്നോടൊപ്പം ചേർത്ത് വെക്കണമേ. എന്താ പറയാനുള്ളതെന്ന് വെച്ചാ പെട്ടെന്നങ്ങ് പറയണം. എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ട്. പണി? അതിനെ കുറിച്ച് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. എന്താണ്? ഇന്ന് മുതല് എന്റെ പണി സാർ ചെയ്തോളാന്നാണ്. കോമഡി പറഞ്ഞ എന്നെ ചിരിപ്പിക്കല്ലേ, എന്റെ വയറ്റിൽ നീര് വീഴും. വയറ്റിൽ മാത്രമല്ല, ഈ ശരീരം മുഴുവനും നീര് വീഴാനുള്ള സാധ്യത കാണുന്നു. ചാർലി, വേട്ടയും തോട്ടയുമായി കഴിഞ്ഞവനാണ് ഈ ആൽബർട്ട്. എന്റെ നാൻസി മോൾക്ക് വേണ്ടിയാണ് അതൊക്കെ നിർത്തിയത്. നീ എന്നെ പഴയ വേട്ടക്കാരനാക്കരുത്. വേട്ടക്കാരനല്ല, തന്നെ ഇവിടുത്തെ തോട്ടക്കാരനാക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഭീഷണിയാണോ? ആണെന്ന് എന്നെ വെച്ചോ. ബോഡി ഗാർഡാകാൻ വന്നവൻ ആ പണി ചെയ്താൽ മതി, നാൻസി മോളുടെ കാമുകനാകാൻ ശ്രമിക്കണ്ട. ഓ, വെറും ഓയല്ല, ഇത് ആൽബർട്ടിന്റെ ഓർഡറാണ്. ഇതിന് ലംഘിച്ചാൽ പിന്നെ കാണുന്നത് എന്റെ മറ്റൊരു മുഖമായിരിക്കും. അപ്പോ ഒരുപാട് മുഖങ്ങളുണ്ടല്ലേ? രണ്ടു മൂന്ന് മുഖങ്ങൾ നേരത്തെ ഞാൻ കണ്ടു. മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം. സ്നേഹസമ്പന്നനായ ആൽബർട്ടെങ്കിലിന്റെ ത്യാഗോജ്വലമായ മുഖം, സ്വത്തിന് വേണ്ടി സ്വന്തം അനന്തരവളെ തന്നെ കൊല്ലാൻ ശ്രമിക്കുന്ന ഒരു കൊലപാതകിയുടെ ഭീകരമായ മുഖം. വാട്ട്? യെസ് മിസ്റ്റർ ആൽബർട്ട്. വെറുതെ നമ്പർ ഇറക്കരുത്. നമ്പർ ഇറക്കുകയല്ല, നമ്പർ കറക്കാൻ പോവുക. ഏത് നമ്പറാണെന്നറിയോ? നമ്പർ 100, പോലീസിന്റെ നമ്പർ. പോലീസ്? അതെ, ആയുഷ്കാലം മുഴുവൻ ഇരുമ്പഴി എണ്ണാനുള്ള നമ്പർ. വരട്ടെ ആൽബർട്ട് അങ്കിൾ. ജീസസ്, വീരപ്പന് വെച്ച കണി പോലീസിന് തന്നെ ആവുമോ? ഇല്ല, ആൽബർട്ട് തടവില്ല, അടുത്ത ബ്രഹ്മാസ്ത്രം അവൻ തടുക്കില്ല. പറഞ്ഞ എത്രയുണ്ടല്ലോ
அடே கொண்டு அவனே. வா வா வா. இவன் ஆளு உக்ரனான சார. இதோட சாரந்த சல்யம் தீரும். அல்ல சாரந்த பெண்ணின கொண்டுள்ள சல்யம் தீரும். அடே பாக்கு செய்து கொடுறேன். கொண்டு போ கொண்டு போ கொண்டு போ. எல்லாம் பண்ண போல நடக்கோ. இது எந்த அவசானத்த பிரயோகமான மை லாஸ்ட் சப்பர். ஷே இது என்ன சோதியம்? சாரு தைரியமா கொண்டு போனோம், எல்லாம் பறஞ்சது போல நடக்கும். நடக்கணும் சாரே. சாரின் ஆ பெங்கொச்சு குளி கழிஞ்சு முறியிலோட்டு வருந்து. வருந்து சார் ஈ பெட்டி நேரிட்டு ஆ முறியில் வச்சிட்டுண்டு. வச்சிட்டு சார். இனி நான் சொல்ல போறது சிரத்திச்சு கேளுங்க சார். அந்த பெங்கொச்சு உடுதுணி மாறணும் சார். சார் மாறணும் மாறணும். பாம்பு புறத்தேக்கு வருது வருது. அவன் எங்கே இறைஞ்செடைஞ்சு பொண்ணு பக்கத்திலே வருது. தெய்வம் என்னதோ. அவன் சப்தம் போடாம பெங்கொச்சு கிட்ட வந்து தலை உயர்த்தி நோக்குது. என்னட்டு மர்மம் நோக்கி காலிலோட்டு கேறணும். ஐயோ என்ன சார் இது அபசாரம் சார். ஐயோ பாம்பு சார்ட கோணா இல்ல ட்ரௌசர்க்குள்ள சார். அப்படியே இல்லை, நான் இப்ப வரேன். ஐயோ எல்லாமே வெளி வந்துடுச்சு சார். ஒதுங்கோ. ஐயோ நல்ல தாளபோதம். പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഓ എന്ത് വിശേഷം. ഇപ്പൊ പ്രോഗ്രാമിനൊന്നും പോണില്ലേ? മൂന്നാല് പരിപാടി ഉണ്ടായിരുന്നു. പരിപാടി നടത്തിയെടുത്തൊക്കെ കൈയടിയിട്ട ബഹളം. അപ്പൊ പ്രോഗ്രാം കഴിയുമ്പോ അടിയാണോ കിട്ടുന്നത്? അയ്യോ ആടിയുടെ അല്ല പറഞ്ഞത്, പ്രോഗ്രാം നടത്തുന്നത് നാട്ടുകാരെ ക്ലാപ്സ്. ഓ ശരി. ഭീമത്തെങ്ങനെ വീശു? ഈ വീശലല്ലേ? അയ്യോ ആ വീശലല്ല, ഈ സ്മാളടി സ്മാൾ സ്മാൾ വീശു. അങ്ങനെയൊന്നുമില്ല, രണ്ടെണ്ണം വീശുകി. പന്ത്രണ്ടെണ്ണോ നിർബന്ധിച്ച മാത്രം എടുക്കണല്ലോ. നല്ല അസല് സാധനം ഇരിപ്പുണ്ട്. വാ വാ. സ്കോച്ചാണോ? സ്കോച്ചിന്റെ കുപ്പിയില വാറ്റ പന്ത്രണ്ടെണ്ണം മതി. കുട്ടി പ്രാക്ടീസ് ചെയ്തോണ്ട് ഞാൻ ഇപ്പൊ വരാവേ. എന്തിനാ എന്നെ വിളിച്ചത്? എന്റെ പൊന്നാങ്ങളെ അറിയാതെ ഇന്ന് വരെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. പൊന്നാങ്ങളെയോടെ ഞാൻ അനുവാദം മേടിച്ചിട്ടുണ്ട്, അതുകൊണ്ടല്ലേ ഇത്ര കൂളായിട്ട് ഇങ്ങോട്ട് വിളിച്ചത്. നാളെ ഞാൻ എന്റെ ചന്ദ്രലേഖയെ കാണാൻ വീട്ടിൽ വരും. എനിക്ക് മനസ്സ് തുറന്ന് ഒരുപാട് സംസാരിക്കാനുണ്ട്. എന്റെ പൊന്നാങ്ങളെ എങ്ങനെ അറിഞ്ഞ? പൊന്നാങ്ങളെ തട്ടികളെ അല്ല, തട്ടിക്കറിയ മട്ടുമാറുന്ന ആളാണെന്ന് പറഞ്ഞായിരുന്നു. എന്നാ ഞാൻ ചെല്ലട്ടെ. ആ എപ്പോ വന്നു? ഞാനോ? ഞാൻ വന്നിട്ട് 50 വർഷം കഴിഞ്ഞു. ഞാൻ വിചാരിച്ചു ഇപ്പൊ വന്നേ ഉള്ളെന്ന്. തന്നെ ഞാൻ എന്തിനിവിടെ കൊണ്ടുവന്നു? താൻ എന്ത് ചെയ്യുന്നു? ഞാൻ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണോ? ഈ വന്ന ഇപ്പൊ അകത്തേക്ക് പോയത് അവളല്ലേ? അപ്പൊ അകത്ത് പാടിക്കൊണ്ടിരുന്ന ആര്? അല്ല അപ്പൊ പുറത്തേക്ക് പോയതാര്? രണ്ടെണ്ണം അകത്ത് തന്നാ പുറത്താര് അകത്താര് ഒരു പിടിയില്ല. അപ്പൊ അകത്ത് ഇതായിരുന്നല്ലേ. സാർ എന്താ ഇതുവരെ സംസാരിച്ചത്? എനിക്കൊരു പുള്ളി മനസ്സിലായില്ല. തനിക്കൊന്നും മനസ്സിലായില്ലേ? ഇടാ മരത്തറയാ, ഞാൻ പോയിട്ട് വരുമ്പോ താൻ എല്ലാ കാര്യം ശരിയാക്കാന്ന് പറഞ്ഞിട്ട് പ്രേമിക്കാറുണ്ട്. ആ അക്കാര്യം മാത്രം സാർ സംസാരിക്കരുത്, അതെന്റെ വ്യക്തിപരമായ കാര്യമാണ്. പ്രേമിക്കുന്ന മനസ്സുകളെ തമ്മിൽ പിരിക്കരുതെന്ന്. അവിവാഹിതനായ സാറിന് എങ്ങനെയാ പ്രേമത്തിന്റെ ഫീലിങ്സ് മനസ്സിലാവാൻ? പ്രേമത്തിന് ഇത്ര വലിയ ഫീലിങ്സ് ഉണ്ടോ? പിന്നെ എനിക്ക് അത് വെച്ചൊരു കളി കളിക്കാം.
എന്തിനാ ഇവിടെ നടത്തം പറഞ്ഞത്? ഈ ഹോസ്റ്റലിലെ എന്റെ ഒരു ഫ്രണ്ടിനെ കണ്ടിട്ട് വരാം, ഒരു മിനിറ്റ്. ഓ അതെ, കൃത്യം ഒരു മിനിറ്റ് കഴിയുമ്പോ ഞാൻ പോകും. ഷോപ്പിംഗിന് പോവാ, ചാർലി ഇവിടെ വെയിറ്റ് ചെയ്യാം. അപ്പൊ പിന്നെ എന്റെ ആവശ്യമില്ലല്ലോ. ഞാൻ പറഞ്ഞ കാര്യം അന്വേഷിച്ചിട്ട് എന്നെ ഒന്ന് വിളിക്കണം. ബൈ. എന്താ കാലം നിങ്ങൾ കാട് മാറിയതാൻസി, എനിക്ക് എനിക്കിത് അറിയില്ല. പിന്നെ ലവ് എന്ന് പറയുന്നത്, അയ്യോ ചീറ്റിക്കൊന്നുമില്ല നാൻസി, ഞാൻ പറഞ്ഞു കേൾക്ക്, ഇവരെ എനിക്കറിയില്ല, സത്യമായിട്ട് അറിയില്ല. ഇവരെ ഏതോ ഭ്രാന്താശുപത്രി ചാടി വന്നതാ നാൻസി, എനിക്ക് എനിക്കൊന്നും അറിയില്ല, എന്നെ തെറ്റിപ്പിടിക്കരുത്, ഞാൻ ആ ടൈപ്പല്ല. സ്ത്രീ വീടുകളൊക്കെ മാറി ഇപ്പൊ പുരുഷ വീടുന്നായോ? ഏതായി സ്ത്രീ ഇപ്പോഴാ ഇന്ന് ഞാൻ ഈ ബ്രഹ്മാസ്ത്രം അവൻ ഏറ്റത് തന്നെ അവന്റെ ഒരു പ്രേമം. ഇതോടെ അവൾ അവനെ പടിയടിച്ച് പിണ്ടം വെക്കുമെന്നുള്ളത് എനിക്ക് ഉറപ്പാ. സാർ എനിക്ക് പോണം, വല്ലവരും വന്നാൽ. ഈ ആൽബർട്ടിന്റെ കണ്ടുവെട്ടിച്ച് ഒരീച്ച പോലും ഈ മതിൽക്കെട്ടിനുള്ളിൽ കിടക്കില്ല. ഈ എസ്റ്റേറ്റ് ബംഗ്ലാവ് ഇന്ന് എന്റേതല്ലെങ്കിലും നാളെ എന്റേതാവും. അതെനിക്കറിയില്ലേ സാറേ. ഏതായാലും നീ നിന്റെ ജോലി കൃത്യമായി ചെയ്തു. സാറ് കാണുന്ന പോലെ ഒന്നും അല്ല, ആളൊരു പൂച്ച സന്യാസിയാണ്. അത്രക്ക് വക്രബുദ്ധി ഇല്ലെങ്കിലും ഒരു ലേശം ബുദ്ധിയൊക്കെ ഇതിനകത്തും ഉണ്ട്. യു അല്ല, വലിയ ഏ അടൽ സൊള്ളിയുടെ ഏ. ഇത് വെച്ച് ഞാനൊരു കളി കളിക്കും, അതോടെ സൽസ്വഭാവിയായ അങ്കിളിന്റെ മറ്റൊരു മുഖം കൂടി അറിയേണ്ടവരൊക്കെ അറിയും. വരട്ടെ. എന്താ അങ്കിൾ? സോറി അങ്കിൾ, ചാർലിയോട് കളിക്കാൻ അങ്കിൾ ആയിട്ടില്ല. ഓക്കെ ഓക്കെ, സോറി ഫോർ ദ ഡിസ്റ്റർബൻസ്. ഹലോ, ഐ ലവ് യു. വരട്ടെ, കണ്ടിന്യൂ. ബൈ ബൈ. എനിക്കറിയാം എന്നോട് ദേഷ്യമാണ്. ശരിയാ, അങ്ങനെ ഒരു രംഗം കണ്ടാൽ ആരായിരുന്നാലും പെണ്ണു. പക്ഷേ അതൊരു ചതിയായിരുന്നെന്ന് അറിയുമ്പോഴോ ക്ഷമിക്കാവുന്നല്ലേ ഉള്ളൂ. യെസ്, ഇറ്റ് വാസ് എ ഡ്രാമ. ഞെട്ടണ്ടാ, ഇദ്ദേഹം തന്നെയാണ് നാൻസിയുടെ നിത്യബ്രഹ്മചാരിയായ ബാച്ചിലർ അങ്കിൾ. എന്നെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പുറത്താക്കാനുള്ള പുള്ളിക്കാരന്റെ അടവുകളിൽ ഒന്ന്. അതെ, അല്ലാതെ നാൻസി കരുതുന്നുണ്ടോ? തന്നെ കുറിച്ചല്ലാതെ മറ്റൊരു പെൺകുട്ടിയെ കുറിച്ച് ചിന്തിക്കാൻ എനിക്ക് കഴിയുന്ന. സോറി ചാർലി. ചന്ദ്രലേഖ, ചന്ദ്രലേഖ, ഇവിടെ ഇവിടെ ഇവിടെ. ആരാ ചേട്ടാ? ഞാനാ. ഈ കൂലിരിട്ടത്ത് എന്റെ ചാപ്പിളിയേട്ടൻ എങ്ങനെ ഇവിടം വരെ എത്തി? ഒരു പിന്നാമിനിങ്ങിന്റെ നുറുങ്ങുവെട്ട എന്നെ ഇങ്ങോട്ടേക്ക് എത്തിച്ചു.
ഈ രാത്രിയിൽ ഒറ്റയ്ക്ക് പുറത്തേക്ക് ഇറങ്ങി വരാൻ നിനക്ക് ഭയം തോന്നിയില്ലേ ചന്ദ്രലേഖ? എന്റെ ചാപ്പിലേട്ടിനുള്ളപ്പോ എനിക്കെന്ത് ഭയം? എന്നെ അത്രയ്ക്ക് വിശ്വാസമാണോ? പിന്നെ അതിലെന്ത് സംശയിരിക്കുന്നു? നിന്റെ പാരച്ചേട്ടനെവിടെ? കൂർക്കം വലിച്ചുറങ്ങുകയാണ്. എന്റെ ദൈവമേ, ആ നല്ല മനുഷ്യന്റെ കൂർക്കം വലി എന്നേക്കുമായി നിർത്തി എന്റെ മാർഗം നീ തുറന്നു തരണമേ. ആമേൻ. എന്റെ ദൈവമേ, നീ ഞാൻ പറഞ്ഞ കേട്ടോ. ദൈവമല്ലടാ ഞാനാ. അയ്യോ, അതാരാ നിന്റെ ആങ്ങളാ? എടാ എടാ, നീ ഇന്ന് വരുമെന്ന് എനിക്ക് അറിവ് കിട്ടി, അതുകൊണ്ട് ഞാൻ ഫുൾ സെറ്റപ്പ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കണ്ടോ, അന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ എന്റെ പ്രാവിനെ തട്ടിക്കൊണ്ട് പോകാനുള്ള പരിപാടി ഇവനുണ്ടെന്ന്? അന്ന് നിങ്ങൾ വിശ്വസിച്ചോ? കൂട്ടുകാരെ, ഒരാൻതരിയുടെ നിഴൽ പോലും വീഴാതെയാണ് ഞാൻ എന്റെ പ്രാവിനെ ഇതുവരെ വളർത്തിയത്. പക്ഷിപ്പന്റെ കൈവിട്ടുപോയി. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെ മുമ്പിൽ വെച്ച് എന്റെ ഈ പ്രാവും ഇവനുമായുള്ള കല്യാണം നടത്താൻ പോവുകയാണ്. കല്യാണോ? തന്റെ ഈ പെങ്ങൾ ആര് കെട്ടൂടു? ഇത് വെറും ഒരു ടൈം പാസ്. ടൈം പാസ്? നേരം പോകും. അങ്ങനെ ആയിട്ടോ? ചാപ്പിലേട്ടാ, ഇങ്ങനെ ഒരു കല്യാണം. ഇത് കല്യാണമല്ല, തല്ലിയാണം. ഇനിയിപ്പോ ഇങ്ങനെ കരഞ്ഞിട്ട് എന്താ കാര്യം? എങ്ങനെ കരയാതിരിക്കും സൂര്യ? പണത്തോടുള്ള അത്യാർത്തി കൊണ്ട് ദൈവത്തിന് നിരക്കാത്ത പലതും ഞാൻ ചെയ്തു. നാൻസിയെ കൊല്ലാൻ വേണ്ടി ബൊക്കയിൽ ബോംബ് വെച്ചു, പായസത്തിൽ വിഷം കലർത്തി, വണ്ടിയുടെ ബ്രേക്ക് പൊട്ടിച്ചു, അവസാനം പാമ്പിനെ കൊണ്ട് കൊല്ലിക്കാൻ വരെ ഞാൻ. ഇതൊന്നും സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തല്ലോ, ആ ദുഷ്ടം നിന്നെ കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചല്ലേ. അപ്പൊ നിങ്ങളെ കുത്തി കുഴിയിൽ വീണത് നിഷ്കളങ്കനായി ഞാൻ. എല്ലാം ശരിയാക്കി തരാം. ഒരു കുടുംബമൊക്കെ ആയില്ലേ, ഇനിയെങ്കിലും കുറച്ച് ഉത്തരവാദിത്തോടെ ജീവിക്കാൻ നോക്കി. ഒരു കണക്കിന് ദൈവമാണ് നമ്മൾ ഇവിടെ കൊണ്ടെത്തിച്ചത്. ഇല്ലായിരുന്നെങ്കിൽ ആ ആൽബർട്ട് വേറെ ആരെങ്കിലും കൊണ്ട് നാൻസിയെ കൊല്ലിപ്പിച്ചേനെ. എങ്ങനെയെങ്കിലും എനിക്ക് നാൻസിയെ രക്ഷിച്ചേ പറ്റൂ. സൂര്യ, നിന്നോടൊപ്പം ഞാനുണ്ടടാ. എല്ലാത്തിനെയും നമുക്ക് പൊളിച്ചെടുക്കണം. നീ പുകുന്ന് വിളയാടിക്കോ. ിൽ തളിരണിഞ്ഞ തണലിൽ മധുനിറഞ്ഞ മനസ്സിൽ ഇളം നീ കുളിർന്നു കൊറുക. നില ചന്ദനം നെറുകയിൽ ചാത്തിവാവ, കവിൾ കുമ്പിലെ കുങ്കുമം കൊണ്ടുവാവ. നില ചന്ദനം നെറുകയിൽ ചാത്തിവാവ. പകൽ മാഞ്ഞ മഞ്ഞ പനിർ പൂനിലാവും, കുളുത്തൂവലാലേ തലോടുന്നു നിന്നെ. പകൽ മാഞ്ഞ മഞ്ഞും പനിർ പൂനിലാവും, കുളുത്തൂവലാലേ തലോടുന്നു നിന്നെ. മിഴിത്തുമ്പിയാലോലം തളിർ കോട്ട വാസന്തം, മയിൽ പിനിവീശി ക്ഷണിക്കുന്നു നിന്നെ. മിഴിത്തുമ്പിലാലോലം തളിർ കോത്ത വാസന്തം, മയിൽ പിളി വീശി ക്ഷണിക്കുന്നു നിന്നെ. പിന പൈങ്കിളി പാടുവാ നേരമായി, നില ചന്ദനം നെറുകയിൽ ചാത്തിവാവ, കവിൾ കുമ്പിളി കുങ്കുമം കൊണ്ടുവാവ. നില ചന്ദനം നെറുകയിൽ ചാത്തിവാ.
ചെണ്ടിലാടും മണിത്തെന്നൽ പോലെ നിറം ചേർന്ന നെഞ്ചിൽ മയങ്ങാൻ വരാമോ മലച്ചെണ്ടിലാടും മണിത്തെന്നൽ പോലെ നിറം ചേർന്ന നെഞ്ചിൽ മയങ്ങാൻ വരാമോ വിരൽ തുമ്പു നീട്ടി കുളിർത്താന്തി നീട്ടി പ്രിയം നൽകുന്നേതോ സ്വരമൂളിവായോ വിരൽ തുമ്പു നീട്ടി കുളിർത്താന്തി നീട്ടി പ്രിയം നൽകുന്നേതോ സ്വരമൂളിവായോ ഇന കൊയ്യയിൽ നീന്തുവാൻ നേരമായി നിലാചന്ദനം നെറുകയിൽ ചാത്തിവാവാ കവിൾ കുമ്പിലി കുങ്കുമം കൊണ്ടുവാവാ നിലാചന്ദനം നെറുകയിൽ ചാത്തിവാവാ വേണ്ട എന്നെ അങ്ങനെ വിളിക്കണ്ട എനിക്കെല്ലാം മനസ്സിലായി മനസ്സിലായല്ലോ അവനവൻ കുഴിക്കുന്ന കുഴികളിൽ പതിക്കുമ്പോൾ ഗുലുമാൽ ഗുലുമാൽ പരസ്പര അങ്കിള് നാൻസിയെ കൊല്ലാൻ ശ്രമിച്ച കാര്യമൊന്നും തൽക്കാലം ഞാൻ പറഞ്ഞിട്ടില്ല കൈയെടുക്ക് കൈയെടുക്ക് ചിന്ന ചിന്ന ആസൈ ആളെ കൊല്ലാൻ ആസൈ ബൊക്കയ്ക്കകത്ത് ബോംബ് വയ്ക്കാൻ ആസൈ കാറിന്റെ ബ്രേക്ക് ഊരി വയ്ക്കാൻ ആസൈ പായസത്തിനെ പോയിസണാക്കാൻ ആസൈ പാമ്പിനെ കൊണ്ട് കൊത്തിക്കാൻ ആസൈ ആസൈകളെല്ലാം ഇവനെ പൊക്കി ആത്തട്ടെ സത്യം പറയുന്നത് മൂത്രമൊഴിക്കാൻ പോലും സമ്മതിക്കരുത് ഒരു സങ്കടം ബോധിപ്പിക്കാനുണ്ടായിരുന്നു എന്താ സങ്കടനം ഞാൻ രണ്ട് കൊലപാതകം രണ്ട് കൊലപാതകവും ചെയ്തിട്ട് ഉപ്പുമാവ ചപ്പിയ ലാഘവത്തോടെ ഒരു എസ്ഐയുടെ മുന്നിൽ വന്ന് നിൽക്കുന്നു എന്നെ പൊന്നു സാറേ ഞാൻ കൊലപാതകയല്ല പിന്നെ ഞാൻ രണ്ട് കൊലപാതകളെ നേരിട്ട് കണ്ടു എന്ന് പറയാൻ വന്നതാ അയ്യോ ആണോ എന്നാ താനിരിക്കെ പോവാലാ രണ്ട് ചായ വാങ്ങിച്ചോണ്ട് വാടാ അയ്യോ എനിക്കിപ്പോ ചായ വേണ്ട വേണം താനിരി പറയൂ എന്താണ് സംഭവിച്ചത് എന്റെ സാറേ വണ്ടിയുടെ ബ്രേക്ക് കട്ട് ചെയ്തും ബോംബ് വെച്ചൊക്കെ ഞാനല്ല അവന്മാർ ആ ചാർലിയും ചാപ്പിന് സത്യ അപ്പൊ അത് ശരി വന്നത് അംഗം കാണാനാണേലും പോണത് താളിയും തുള്ളിയേച്ച അങ്ങോട്ട് അങ്ങോട്ട് തെറ്റും ശരിയും പറഞ്ഞ് തിരുത്തി തരാൻ എനിക്ക് വേറെ ആരുമില്ല ചാർലി എനിക്ക് ഇഷ്ടായി അറിഞ്ഞിടത്തോളം എന്നെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരാളാണെന്ന് തോന്നി എന്റെ തീരുമാനം തെറ്റാവുമല്ലേക്കെ ഒരിക്കലും ഇല്ല എന്റെ മനസ്സ് പറയുന്നു നാൻസിക്കെന്നും നല്ലതേ വരൂ ഒരമ്മയെ പോലെ ഒരിടത്തെ പോലെ ലേഖ എന്റെ കൂടെ ഉണ്ടാവില്ലേ എന്താ കുട്ടി ഇത് ഞാനുണ്ടാവും ഒരു അമ്മയെ പോലെ ലാളിക്കാൻ മാത്രമല്ല ഏടത്തിയെ പോലെ ശാസിക്കാനും ഈ ചന്ദ്രലേഖ കൂടെ ഉണ്ടാവും ഗുഡ് മോർണിംഗ് മാഡം എന്താ വന്നത് ഇതിലൊന്ന് സൈൻ ചെയ്താൽ മിനിറ്റ് എന്താണ് ഏതാണെന്നൊന്നും വായിച്ചു നോക്കാതെ പെട്ടെന്ന് സൈൻ ചെയ്താൽ വിശ്വനാഥൻ നമ്മുടെ വിശ്വനാഥനല്ല ഭൂമിനാഥനായാലും ഇക്കാലത്ത് വിശ്വസിക്കണമെങ്കിൽ മിനിമം കമ്പ്യൂട്ടർ എങ്കിലും പറയണം ഡാൻസ് ടീച്ചർക്ക് താം തിത്താം പരിപാടി മാത്രം നോക്കിയാ പോരെ വെറുതെ കമ്പ്യൂട്ടറെ കുത്തി കൈ പൊള്ളിക്കണോ തർക്കുത്തരം തർക്കുത്തരം യജമാനേക്കാളും വലിയ ഭൃത്യരില്ലെന്ന് നിങ്ങളെ ബൈബിളിൽ തന്നെ പറയുന്നില്ലേ ആ എന്നാ പറ ടുഡേ ഐ ആം വെരി വെരി ബിസി മിനിമം നാളത്തെ പാർട്ടി എങ്കിലും കഴിഞ്ഞിട്ട് വരാൻ പറ എന്നിട്ട് പോരെ ഈ ഒപ്പും സീലും ഒക്കെ ഏടത്തിയാണ് പറയുന്നത് അനുസരിച്ചേ പറ്റൂ മിസ്റ്റർ വിശ്വനാഥൻ എന്തായാലും നാളത്തെ ഫംഗ്ഷൻ എത്തുമല്ലോ നാളെ സൈൻ ചെയ്യാം ഓക്കേ ഓക്കേ മാഡം നാൻസി ഇയാളുടെ നോട്ടം അത്ര പന്തിയല്ല ഒന്ന് വാച്ച് ചെയ്യുന്ന നന്നായിരിക്കും ശരി മമ്മി
നിന്നെ. അയ്യോ കൊള്ളക്കാര്. കൊള്ളക്കാരൊന്നുമല്ല ഞങ്ങളാ. നിങ്ങളായിരുന്നു തേടിയ കാല് വള്ളി ചുറ്റി. ഷേ തേടിയ ചുറ്റി കാലേ വള്ളി. തേടിയ പിന്നെ തിരുത്താം. കാര്യം പറ എങ്ങോട്ട് പോന്ന്? ഞാൻ നിങ്ങളെ അന്വേഷിച്ചു വന്ന. എന്തിന്? ബോംബെ അമിതാഭ് ബച്ചൻ വിളിച്ചിരുന്ന. അതൊന്നും അല്ല. പിന്നെ ഇത് നോക്ക്. ഇതെങ്ങനെ നിന്റെ എത്തി? കുറച്ച് നാൾ മുമ്പ് ഒരു രാത്രി ഒരു കക്ഷി വന്ന് വളരെ അത്യാവശ്യമായിട്ട് ഒരു പ്രിന്റ് അടിച്ചു കൊടുക്കാൻ പറഞ്ഞു. ഞാൻ അടിച്ചു കൊടുക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം വെറുതെ ഒരു സംശയം തോന്നി, ഞാനൊരു പ്രിന്റ് അടിച്ചു നോക്കി. അപ്പോഴേ ഇത് ചന്ദ്രനാണെന്ന് മനസ്സിലായത്. ഞാൻ നേരെ ഇങ്ങോട്ട് പോകുന്നു. ഇതിന്റെ നെഗറ്റീവ് നിന്റെ ഉണ്ടോ? അതല്ലേ ഈ പറഞ്ഞത്. ഓ ഭാഗ്യം, സൂര്യ ഈശ്വരൻ നമ്മളെ പൂർണ്ണമായും കൈവിട്ടിട്ടില്ല. അത് പോട്ടെ, എന്തായി സംഭവം? അത് ഇവൻ പെട്ടൊരു കെനിയാ, ശരിക്കും കൊല ചെയ്ത ഇവനല്ല. പിന്നാരാ? അതാണ് എന്റെയും ചോദ്യം. അപ്പൊ മരിച്ചതാരാ? സിറ്റിയിലുള്ള ഒരു വടാ കക്ഷിയാ, കള്ളക്കടത്തൊക്കെയുള്ള കൂട്ടത്തിലാണെന്നാ പറഞ്ഞു കേട്ടത്. കൂട്ടത്തിൽ അയാളുടെ ഭാര്യയും കാണാതായിട്ടുണ്ട്. പിന്നിലിരിക്കുന്ന ഈ കണ്ണാടിയിൽ ഒരാളുടെ മുഖം കണ്ടോ? ആ എവിടെ എവിടെ എവിടെ? ശരിയാണല്ലോ, ഇതാരുടെ മുഖമാണെന്ന് ചന്ദ്രൻ മനസ്സിലായോ? എനിക്കും അത് മനസ്സിലാവുന്നില്ല. റാംജി എത്രയും പെട്ടെന്ന് ഈ ഭാഗം എല്ലാവരും ചെയ്തുകൊണ്ട് വാ. ചന്ദ്രനെ രക്ഷിക്കാൻ മാത്രമല്ല, ചിലപ്പോ ഒരു വലിയ കുറ്റവാളിയെ നിയമത്തിന് മുന്നിൽ കാട്ടിക്കൊടുക്കാനും നമുക്ക് കഴിഞ്ഞേക്കും. കമോൺ ഹറി. നീ എന്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് പ്രത്യേക ഒരു കരുത്താണ് റസിയ. ഈ വാക്കുകൾ എനിക്ക് വിശ്വസിക്കാമോ? എന്താ അങ്ങനെ ഒരു സംശയം? നിന്റെ സ്വത്ത് കണ്ടിട്ടൊന്നല്ല, നിന്റെ സൗന്ദര്യം കണ്ടിട്ടാ. അന്ന് നിന്റെ ഭർത്താവിനെ ഞാൻ അലി വേണ്ട. പുസ്തകം നല്ല ലഹരിയിലാണെന്ന് തോന്നുന്നു. നോൺസെൻസ്. ഞങ്ങൾ എത്തിയണമെന്ന് ഇതുവരെ പറഞ്ഞില്ല. നിധി കാണുന്നിടമെല്ലാം കുഴിക്കുന്നവനാണ് ഈ വിശ്വനാഥൻ. നാൻസി അവളൊരു സ്വർണ്ണ ഖനിയാണ്. എല്ലാം എളുപ്പത്തിലാകുമെന്ന് ഞാൻ കരുതി, എവിടെയോ തെറ്റി. ഇനി കാത്തിരിക്കാൻ വയ്യ. പോലീസിന്റെ കണ്ണുകൾ നമുക്ക് പിന്നിലെത്തി എന്നൊരു തോന്നൽ. രക്ഷപ്പെടണം. ദിസ് ഈസ് ദ ലാസ്റ്റ് ഓപ്പറേഷൻ. നീ ഗോഡൗണിലെ കാര്യങ്ങൾ ഏർപ്പാട് ചെയ്യണം. റസിയ, യു വെയിറ്റ് ഹിയർ. കം ഓൺ, ലെറ്റ് അസ് മൂവ്. പോലീസ് വണ്ടി തിരിച്ചു വിട്ടോ. സാർ, ഞങ്ങൾ ഒരു അത്യാവശ്യ കാര്യത്തിന് പോവാ. ഇപ്പൊ ഞങ്ങൾ തടസ്സപ്പെടുത്തിയാല് ഒരു വിലപ്പെട്ട ജീവന് സാർ ഉത്തരം പറയേണ്ടി വരും. ഞാൻ ഉത്തരം പറയേണ്ടി വരുമോ? അതെ. ഇത്തരം നമ്പറുകളൊന്നും എന്റെ അടുത്ത് കേക്കില്ല മോനെ. അയ്യോ അറിയാം. എന്നാ സഹായത്തിന് സാർ കൂടെ പോരെ, അടിയുള്ള ഒരാളായല്ലോ. സാർ ഇപ്പൊ ഞങ്ങളോട് സഹകരിച്ചാല് സാറിന്റെ പ്രൊമോഷൻ വരെയുള്ള സാധ്യത. ഞങ്ങൾ പറയുന്നത് സത്യം. നാൻസി ബംഗ്ലാവിലെ നാൻസി അപകടത്തില്ല. എത്രയും പെട്ടെന്ന് അവളുടെ ജീവൻ രക്ഷിച്ചില്ലെങ്കിൽ അവളെ അവർ കൊല്ലും. എന്നാ വണ്ടി നാൻസി ബംഗ്ലാവിലേക്ക് വിടോ. ബർത്ത്ഡേ ഫംഗ്ഷന് വെച്ച് റിംഗ് എക്സ്ചേഞ്ച് ചെയ്യുമല്ലേ. ഇറങ്ങി ഒന്ന് പിടിച്ച് കേട്ടോളെ. എന്താ എന്ത് പറ്റി? എന്തായി കേൾക്കുന്നത്? സത്യം. എടാ പരമദ്രോഹി, പാല് കൊടുത്ത കൈക്ക് തന്നെ നീ കടിച്ചല്ലോടാ. ശബ്ദിച്ചു പോരുത്, ശബ്ദിച്ചാൽ കൊന്നുകളയും ഞാൻ. ഈ വിശു മാത്രം നിനക്ക് അറിയില്ല, നീ ശരിക്കും അറിയാൻ പോകുന്നതേ ഉള്ളൂ. ഒന്ന് വേഗം ഇറങ്ങണോ ചാർലി? ചതിച്ചു. ആ വിശ്വനാഥൻ നാൻസി മോളെ പിടിച്ചോണ്ട് പോയി. പിടിച്ചോണ്ട് പോയോ?
ഇത്രയും നാൾ താൻ നാൻസിയെ കൊല്ലാൻ ശ്രമിച്ചു, എന്നിട്ടിപ്പോ അവളെ വിശ്വനാഥന്റെ കൈകളിൽ എത്തിച്ചു കൊടുത്തിട്ടെന്ന് നാണയം കളിക്കുന്നു. നാൻസി ഗോഡ് പ്രോമിസ്, ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല. ചെയ്ത പാവങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് മലയാറ്റൂർ മല ചവിട്ടി കോട്ടയിൽ ധ്യാനം ഇരിക്കാൻ പുറപ്പെടുകയായിരുന്നു ഞാൻ. അതിനൊറ്റ വഴിയേ ഉള്ളൂ, ജീപ്പ് തിരിച്ചുവിടു സാറേ. ജീപ്പ് തിരിക്കണോ? ഭീമന്റെ സഹോദരിയായിട്ട് ഞാനൊന്നും ചെയ്തില്ലെങ്കിൽ അതെന്റെ തറവാടിന് ചീത്തപ്പേരാവും. വാസന്തി, ഞാനിതാ വരുന്നു. നിങ്ങൾ ഇവിടെ നിൽക്കാൻ, വേഗം കയറുന്നു, വേഗം കയറ്, ആ വേഗം ആട്ട്. അയ്യോ വണ്ടി കയറുന്നേ. എന്താ ഏതെന്റെ കളി ആൻസർ ചെയ്തോ? അയ്യോ എന്റെ പൊന്നാങ്ങളെ ഇവിടെ ഭീമനാശം പ്രോഗ്രസ് എടുത്ത് പക്കമളക്കാരെ അറേഞ്ച് ചെയ്യാൻ പോയി. അയ്യോ അതൊന്നും അല്ല കാര്യം, നമ്മുടെ നാൻസി മോളെ ആ രാവണ വിശ്വനാഥൻ തട്ടിക്കൊണ്ടുപോയി. നിങ്ങൾ വണ്ടി കയറ, വേഗം ആക്കി കാര്യം ഞങ്ങളെ. ഒരുപാട് വട്ടം ഞാൻ പറയുക, മാഡം പറ്റില്ല എന്ന് പറയുക, മാഡത്തെ ഞാൻ തല്ലുക, ഛേ മോശം, വേണ്ട, ഈ പൊല്ലാപ്പൊന്നും വേണ്ട. പെട്ടെന്ന് ഈ പത്രത്തിലൊന്ന് സൈൻ ചെയ്താ. സോറി മിസ്റ്റർ വിശ്വനാഥൻ, നിങ്ങൾ എത്ര ശ്രമിച്ചാലും നിങ്ങളുടെ ഉദ്ദേശം നടക്കാൻ പോകുന്നില്ല. ഞാൻ ഉദ്ദേശിച്ചൊന്നും ഇതുവരെ നടക്കാതിരുന്നിട്ടില്ല. കൊണ്ടു പോണാത്ത വേഗം വരണട. മതിയോ സാർ? അകത്തടി സാർ, അകത്തടി ഞാൻ കണ്ടണോ? കരുതേ പോയോ? അയ്യോ ഇവനെ ഒക്കെ വെച്ച് എങ്ങനെ ഞാൻ ഈ ഡിപ്പാർട്ട്മെന്റ് മുമ്പോട്ട് കൊണ്ടുപോകും. ഹ?
பாட்டு வந்து நாணம் கெடுத்தா போய் அடிக்கணும். എന്തെടുത്താണോ നിന്റെ ഈ കളി? വീരപ്പനെ ഒതുക്കിയവനാ ഈ ഞാൻ. ചോദിച്ചാ പറ, അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ പറഞ്ഞിടാം. പാ നാൻസി, ഞാൻ ഇവനെ കൊണ്ട് കൊടുത്തിട്ട് ഒരു പ്രമോഷൻ വാങ്ങിയിട്ട് വരാം. ഓക്കേ ചാർലി ചാപ്ലിൻ.